കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. സ്ലൈഡ് കാണുന്നില്ലല്ലേ? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. കാണുന്നുണ്ടോ സ്ലൈഡ്? ഇല്ല മാതാജി, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, വന്നില്ല. ഓക്കെ. ഇപ്പൊ വന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ഭക്തി രസാമത സിന്ധു ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. നമ്മുടെ SA1 സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് ഇന്ന് മുതൽ ഒരു 10 ദിവസം തന്നാൽ SA1 സബ്മിറ്റ് ചെയ്യാലോ. അതായത് ഒരു 15-ാം തീയതിക്കകം SA1 സബ്മിറ്റ് ചെയ്യാം കേട്ടോ. കുഴപ്പമില്ലല്ലോ, എല്ലാരും ഓക്കെ അല്ലേ? മനോജ് 15-ാം തീയതി ഇപ്പൊ ഇന്നലെ അയച്ച SA 15-ാം തീയതിക്കുള്ളിൽ അയച്ചാൽ മതി. മനോജ് പ്രഭു ഓൾറെഡി അയച്ചു. ആ 10 ദിവസമല്ല, 9 ദിവസം ഉണ്ടോ? 5 തീർന്നല്ലോ. മാതാജി, ഈ ക്ലാസ് നമുക്ക് എത്ര ദിവസം കാണും മാതാജി? അത് നമ്മൾ എടുക്കുന്ന അനുസരിച്ച് 19 അധ്യായമല്ലേ, ചില അധ്യായമൊക്കെ കുറച്ചേ കാണത്തുള്ളൂ. എൻ്റെ ഈ സ്ലൈഡ് തന്നത് പ്രകാരം ഈ സെഷൻ 5 എന്ന് പറയുന്ന 3 അധ്യായങ്ങൾ ഒന്നിച്ചുള്ളതാണ്. നമ്മൾ ഈ ബുക്കിലെ കുറച്ച് ഡീറ്റെയിൽ പോകുന്നത് കൊണ്ട് ഒന്നിച്ച് ഒരു ദിവസം എടുക്കാനും പറ്റില്ല. അതുകൊണ്ട് ഇത് മൊത്തം 10 ദിവസത്തേക്കാണ് ഈ സെഷൻ തന്നിരിക്കുന്നത്. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് വേറെ കാര്യങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ. എന്തായാലും ഈ മാസം
ഈ മാസം അവസാനം വരെ പോവില്ല, അതിന് മുമ്പ് തീരും കേട്ടോ. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മള് മൂന്നാമത്തെ അധ്യായമാണ്. നമ്മള് രണ്ടാമത്തെ അധ്യായം വരെ കഴിഞ്ഞു, മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ് അല്ലെ. അപ്പൊ മൂന്നാമത്തെ അധ്യായം ഭക്തിയുത സേവനം കൈക്കൊള്ളാൻ അർത്ഥിക്കുന്നവന്റെ യോഗ്യത. അപ്പൊ ആർക്കാണ് ഭക്തിയുത സേവനത്തിലേക്ക് പോകാൻ യോഗ്യനായിട്ടുള്ള വ്യക്തി ആരാണെന്നാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മള് കഴിഞ്ഞ അധ്യായത്തില് എന്താണ് കണ്ടത്? സാധനാഭക്തിയെ കുറിച്ചാണ് അല്ലെ. രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത് സാധനാഭക്തിയാണ്. സാധനാഭക്തി 2 തരമുണ്ട്: വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി. വൈദി സാധനാഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അല്ലെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞതുകൊണ്ട് നിയമങ്ങളൊക്കെ, നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഭഗവാനോടുള്ള ആ ഒരു സ്വാഭാവിക എന്താ ആസക്തി കൊണ്ട് ചെയ്യുന്നതല്ല, ഗുരു നിർദ്ദേശിച്ചത് കൊണ്ട് നമ്മൾ ആ ഒരു പ്രക്രിയ ചെയ്യണം എന്ന് വെച്ച് ചെയ്യുന്നത് മാത്രം അല്ല. ആ ഒരു അടുപ്പം നമുക്ക് ഭഗവാനോട് വന്നിട്ടില്ല. എന്നാൽ രാഗാനുഗ സാധനാഭക്തിയിൽ എത്തുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോടൊരു അട്രാക്ഷൻ വരുന്നതാണ് രാഗാനുഗ സാധനാഭക്തി. പിന്നെ ഈ ഈ നിയമങ്ങളൊക്കെ വെക്കുന്നതിന്റെ ആ തത്വം, അതിന് പിന്നിലുള്ള തത്വം എന്താണ്? എന്തിനാ ഇതൊക്കെ നമ്മൾ ചെയ്യാൻ പറയണത്? ഒരു കാര്യത്തിലേക്ക് എത്തിക്കാനാണ്. എന്തായിരുന്നു ഒരു ശ്ലോകം നമ്മൾ പറഞ്ഞു? സ്മർത്തവ്യം ആ തദേതം വിഷ്ണു വിസ്മർത്തവ്യാന ജാതകൃത് അല്ലെ. എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, ഒരിക്കലും മറക്കരുത്. അപ്പൊ അതിനു വേണ്ടിയാണ് നമുക്ക് ഈ നിയമങ്ങളൊക്കെ സാധനാഭക്തിയിൽ തന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ പിന്നീട് നമ്മൾ ആദ്യം പറഞ്ഞു, നമ്മൾ ഭക്തിയിലേക്ക് വന്നത് എങ്ങനെയാണ്? നമ്മളുടെ കഴിവൊക്കെ കൊണ്ടുവന്നതാണ്. എങ്ങനെയാ നമ്മൾ ഭക്തിയുടെ തുടക്കം? ഒന്ന്, നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തത് കൊണ്ടാണ് ഈ ജന്മം നമുക്ക് ഭക്തിയിലേക്ക് പെട്ടെന്ന് അട്രാക്ഷൻ വന്നത് പറഞ്ഞു. പക്ഷെ ആദ്യമായിട്ട് നമ്മൾ ഈ ഭക്തിയിലേക്ക് വരാനായിട്ട് ആരുടെ സഹായം കൊണ്ടാണ് വരുന്നത്? ഒരു ഭക്തന്റെ സഹായം കൊണ്ടാണ്. ഭക്തന്റെയും ഭഗവാന്റെയും ഭക്തന്റെയും കാരുണ്യം കൊണ്ടാണ് വരുന്നത്. അപ്പൊ ഈ ഭക്തൻ എന്ന് പറഞ്ഞാൽ അത് ഉയർന്ന ആചാര്യൻ തന്നെ ആവണമെന്നില്ല. ഭക്തിയിൽ തുടക്കക്കാരനായിട്ടുള്ള ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് വരാൻ സാധിക്കും. അതാണ് ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കും. നമ്മൾ വിചാരിക്കും ആ ഉയർന്ന ഭക്തന്റെ കാരുണ്യം, പക്ഷെ അത് മാത്രമല്ല തുടക്കത്തിലുള്ള. ഇപ്പൊ ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും ആ ഭക്തൻ ചെയ്യുന്ന ഒരു സേവ. ആ ഒരു ചെറിയ സേവയിൽ തന്നെ നമുക്ക് ഒരു ഭക്തിയിലേക്ക് വരാൻ സാധിക്കും. ഇപ്പൊ തന്നെ നമുക്ക് ഇസ്കോൺ മാംഗ്ലൂരിൽ 18 days ഭഗവത്ഗീത നെക്സ്റ്റ് ബാച്ച് 59ാമത്തെ ബാച്ച് ഈ ജാനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം പുതിയതായിട്ട് ഇതിലേക്ക് എന്താണ് ഭഗവത്ഗീത മനസ്സിലാക്കേണ്ടത്, ആ ഒരു തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ക്ലാസ് ആണ് ഈ 18 ദിവസത്തെ ഫ്രീ ഭഗവത്ഗീത ക്ലാസ്. അപ്പോൾ ആ ഒരു മെസ്സേജ് ചില അഡ്മിൻസ് അവരൊക്കെ ഫസ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്തവരായിരിക്കും, പിന്നെ അവർ അഡ്മിനായിട്ട് വരാൻ താല്പര്യം, അവരുടെ ആ ഒരു മെസ്സേജിലായിരിക്കും പലരും ഇതിൽ ആദ്യമായിട്ട് വരുന്നത്. ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് വന്ന ആ ഒരു മെസ്സേജ് അല്ലേ. അപ്പൊ ഈ തുടക്കക്കാരനായ ഭക്തനാണെങ്കിൽ പോലും അവരുടെ കാരുണ്യവും, ഇപ്പൊ ഒരു ഭക്തന്റെയും ഭഗവാന്റെയും തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം, ഭഗവാൻ ആഗ്രഹിച്ചു ഈ ഭക്തൻ ഇങ്ങോട്ട് വരട്ടെ, ആ ഒരു കാരുണ്യം കിട്ടുന്നത് കൊണ്ട് നമ്മൾ ഭക്തിയിലേക്ക് വരുന്നു അല്ലെ. പിന്നെ നമ്മള് ഭക്തി എന്ന് പറയുന്ന ആദ്യം സാധനാഭക്തി. ഈ സാധനാഭക്തി ചെയ്ത് നമ്മൾ ഏത് ഭക്തിയിലേക്ക് എത്താനാണ് സാധനാഭക്തി ചെയ്യുന്നത്? പ്രേമഭക്തി. അതാണ് ഏറ്റവും ടോപ്പ് മോസ്റ്റ്. ഭക്തിയിലെ ഏറ്റവും വലിയ തലമാണ് പ്രേമഭക്തി. പക്ഷെ പ്രേമഭക്തിയിലെ തൊട്ടു മുമ്പ് ഒരു ലെവലൂടെ ഉണ്ട്. അതേതാണ്? ഭാവഭക്തി അല്ലേ. അപ്പൊ എന്തുകൊണ്ടാണ് അത് നേരെ അങ്ങ് പ്രേമത്തിൽ പോകാതെ ഒരു ഭാവഭക്തിയും കൂടെ വന്നത്? സാധനാഭക്തി, പിന്നെ ഭാവഭക്തി, പ്രേമഭക്തി, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഭാവം വന്നതെന്ന് നമ്മൾ പറഞ്ഞു. കംപ്ലീറ്റ് പെർഫെക്ഷൻ, അപരാധം ചെയ്തതിന്റെ ഒരു ചെറിയ അംശം വരുന്ന ആ കണിക ഉള്ളത് കൊണ്ടല്ലേ. അപരാധത്തിന്റെ ചെറിയ കണിക, നമ്മൾ കംപ്ലീറ്റ് പെർഫെക്ഷൻ ആയിട്ടില്ല, ആ ഒരു കണിക ഉള്ളത് കൊണ്ട് നമ്മൾ ആ ഭാവ സ്റ്റേജിൽ നിൽക്കുന്നതാണ്. അതാണ് 4ാമത്തെ സെഷനിൽ നമ്മൾ കണ്ടത്. അധ്യായം. നമ്മൾ 3ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നു. 3ാമത്തെ അധ്യായം എന്താ? ഭക്തിയുത സേവനം സ്വീകരിക്കാനുള്ള ഒരു വ്യക്തിയുടെ യോഗ്യത.
അപ്പൊ അതിന് ശ്രീല രൂപഗോസ്വാമി എന്താണ് പറയുന്നത്? ഇവിടെ കണ്ടോ, ശ്ലോകത്തിന്റെ നമ്പർ 1.2.14. അപ്പൊ ഇവിടെ രണ്ടായി. കഴിഞ്ഞ അധ്യായത്തിലും അല്ലെ, രണ്ടാമത്തെ അധ്യായം തൊട്ട് വരുന്ന ശ്ലോകത്തിന്റെ നമ്പർ മാറും. 1.2 ആണ് വരുന്നത്. അപ്പൊ ഒന്നെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഭാഗം പൂർവ്വഭാഗം. ആദ്യത്തെ ഭാഗം, പൂർവഭാഗം. രണ്ടെന്ന് പറഞ്ഞാൽ പൂർവ്വഭാഗത്തില് രണ്ടാമത്തെ അധ്യായം. ആ അല്ലല്ല, രണ്ടാമത്തെ അധ്യായം അല്ല, അധ്യായമല്ല. നമ്മൾ ഈ പൂർവഭാഗത്തിനെ തന്നെ ഒരു കടലിനെ തിരമാലയാക്കി തിരിച്ചില്ലേ, 4 തിരമാലകളാക്കിയില്ലേ? അതെ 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 അതിൽ രണ്ടാമത്തെ തിരമാലയാണ് ഈ 2 പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ തിരമാല എന്ന് പറയുന്ന അധ്യായം 2 തൊട്ട് 16 വരെ. അപ്പൊ അധ്യായം 2 തൊട്ട് 16 വരെയുള്ള എല്ലായിടത്തും ശ്ലോകത്തിന് 1.2 ആണ് വരിക. ഓക്കെ, അതാണിത്. നമ്മള് അവതാരികയും പിന്നെ ആദ്യത്തെ അധ്യായവും ആദ്യത്തെ തിരമാലയാണ്. അതാണ് 1.1 അവിടെ വന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കാം. യാ കേന്യാപ്യതിഭാഗ്യേന ജാതശ്രദ്ധോസ്യ സേവത്തെ നാദിസക്തോ ന വൈരാഗ്യ ഭാഗസസ്യം അധികാര്യസൗ. ഭക്തന്മാരുമായുള്ള മുൻ സഹവാസത്തിൽ നിന്നുണ്ടാകുന്ന ഉത്ബോധത്തിലൂടെ ഭഗവാനെ സേവിക്കുന്നതിൽ വിശ്വാസം വളർത്തിയ വ്യക്തി ഭൗതിക വസ്തുക്കളോട് അത്ര അടുപ്പമില്ലാത്തവനും എന്നാൽ ഭൗതികതയിൽ നിന്ന് പൂർണ്ണമായും പിരിയാത്തവനും വൈദിഭക്തിക്ക് യോഗ്യനാണ്. ഭക്തിരസാമൃത സിന്ധുവില് രൂപഗോസ്വാമി 1.2.14 ശ്ലോകത്തിൽ പറയാൻ. അപ്പൊ എന്താണ് യോഗ്യത? ഭക്തിയിൽ വരാനുള്ള യോഗ്യത ഒന്ന് തീർച്ചയായിട്ടും എന്താണ്? നമ്മൾ നേരത്തെ ഭഗവാന്റെയും ഭക്തന്റെയും കാരുണ്യം വേണം. ആദ്യം ആ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം ഭക്തന്മാരിലുള്ള, അല്ലെ? ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ബ്രഹ്മാണ്ഡെ ഭ്രമിത്തെ കോന ഭാഗ്യവാൻജി ഗുരു കൃഷ്ണ കൃപായേ ഭായ്. ഗുരുവിന്റെയും കൃഷ്ണന്റെയും. അപ്പൊ ഗുരു എന്ന് പറയുമ്പോൾ നമുക്ക് പല ഗുരു ഉണ്ടല്ലേ. ദീക്ഷാ ഗുരു ഉണ്ട്, പിന്നെന്താ ശിക്ഷാ ഗുരു ഉണ്ട്, പിന്നെ നമ്മളെ ഈ വർത്ത് എന്താ നമ്മൾ പറയുന്ന, നമ്മളെ ആ വഴി കാണിച്ചു തന്ന ക്ഷേത്രത്തിലേക്ക് വരാനുള്ള വർത്തക പ്രവർത്തക ഗുരു. അതെ, പ്രദക്ഷിണ ഗുരു. അപ്പൊ ആ ഗുരു, അപ്പൊ ഗുരു എന്ന് പറയുമ്പോൾ നമുക്ക് ദീക്ഷാ ഗുരു മാത്രമല്ല, എല്ലാ ഗുരുക്കന്മാരും വരും. അപ്പൊ ഗുരുവിന്റെയും ഗുരു കൃഷ്ണ കൃപ, ഗുരുവിന്റെയും കൃഷ്ണന്റെയും കൃപ കൊണ്ടാണ് ഭക്തിയിൽ വരുന്നത്. അപ്പൊ ഒരു കാര്യം നമ്മൾ യോഗ്യത ഒന്നെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ്? ഒരു ഭക്തന്റെയും ഭഗവാന്റെയും കാരുണ്യം. അതാണ് ആദ്യത്തെ റീസൺ. പിന്നെ അടുത്ത റീസൺ എന്താണ്? രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നത് ഭൗതിക വസ്തുക്കളോട് അത്ര അടുപ്പമില്ല, അതായത് ഭൗതികമായിട്ട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഇല്ലാത്തവർ. അതാണ് രണ്ടാമത്തെ. അമിതമായി ആസക്തി ഇല്ലാത്തവൻ. ഭൗതികതയിലോട് ആസക്തി ഉണ്ട്, പക്ഷെ ഒരുപാടില്ല, അമിത ആസക്തി ഇല്ലാത്തവനും. പിന്നെ അടുത്തത് എന്താ പറയുന്നത്? ഭൗതികതയിൽ നിന്ന് പൂർണ്ണമായും പിരിയുക, അതായത് ഒരുപാട് ഡിറ്റാച്ച്ഡും ആവാൻ പറ്റില്ല. ഒരുപാട് ഭൗതിക കാര്യങ്ങളിൽ ഒന്നും താല്പര്യമില്ല എന്നുള്ള തലത്തിലും അനാസക്തി ഇല്ലാത്ത, അമിതമായ ആസക്തി, അമിതമായ അനാസക്തി, ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ഭക്തിക്ക് തടസ്സമാണ്. അമിതമായി ഭൗതിക കാര്യങ്ങളിൽ ആസക്തി ഉള്ളവനും അമിതമായി ഭൗതികതയിൽ അനാസക്തനായാലും ഭക്തിയിൽ വരാനായിട്ട് പ്രയാസമാണ്. പക്ഷേ ഒരുപാട് ആസക്തി ഇല്ല, ഒരുപാട് അനാസക്തി ഇല്ല, ഈ യോഗ്യതയുള്ളവന്, ഈ സ്വഭാവമുള്ളവന് ഭക്തിയിൽ വരാൻ യോഗ്യനാണ്. അപ്പൊ ഭക്തി സ്വീകരിക്കാൻ, ഭക്തിയുത സേവനം സ്വീകരിക്കാനുള്ള വ്യക്തിയുടെ യോഗ്യത 3 കാര്യങ്ങളാണ്. ഒന്ന് ഭക്തന്റെ കാരുണ്യം, അമിതമായി ആസക്തി ഇല്ലാത്തവൻ, അമിതമായി അനാസക്തിയും ഇല്ലാത്തവൻ. അപ്പൊ ആസക്തി അനാസക്തി എന്ന് പറഞ്ഞാൽ ഒന്ന് ഭുക്തികാമി, പിന്നെ മുക്തികാമി. അനാസക്തി എന്ന് ഉദ്ദേശിക്കുന്നത് മുക്തി ആഗ്രഹിക്കുന്ന, എനിക്ക് ഭൗതികതയിൽ ഒന്നും വേണ്ട, എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് അങ്ങ് ബ്രഹ്മത്തിൽ ലയിച്ച് ഒന്നായാൽ മതി, അങ്ങനെ മുക്തിയിലേക്ക് ആഗ്രഹിച്ച് ഞാനും ദൈവം ഒന്നായി മാറുമെന്ന മായാവാദ ഫിലോസഫി ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളവരെയാണ് ഈ മൂന്നാമത്തത് പറയുന്നത്, അമിതമായ അനാസക്തി. അതായത് ഭൗതികതയിൽ അവർക്ക് ഒരു ആസക്തി ഇല്ല, അവർക്ക് മുക്തിയിലേക്ക് പോകണം. ആ മുക്തിയിൽ ഒരുപാട് ആസക്തി ഉള്ളവനും ഭക്തിയിൽ വരാൻ പ്രയാസമാണ്. അതാണ് ഈ പറഞ്ഞ യോഗ്യത വേണമെങ്കിൽ അമിതമായി ഭൗതിക കാര്യത്തിൽ ആസക്തിയും പാടില്ല, അമിതമായി അനാസക്തിയും പാടില്ല.
ഇനി ഭക്തന്റെ കാരുണ്യം അതിന് ഉദാഹരണങ്ങളാണ്. ഭക്തിയുത സേവനം സ്വീകരിക്കുന്നതിലൂടെ വ്യക്തിയുടെ യോഗ്യത ഭക്തന്റെ കാരുണ്യം കൊണ്ട് വന്നതിന് ഉദാഹരണമാണ്. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് എത്തുന്ന 4 വിധ ഭക്തർ ആരൊക്കെയാണ്? ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് 4. ദുഃഖാർത്ഥി, ജിജ്ഞാസു, ജ്ഞാന, അർത്ഥാർത്ഥി, ജ്ഞാനി. ഫലം ഇച്ഛിക്കുന്നവർ, ജ്ഞാനം ആഗ്രഹിക്കുന്നവർ, ഭഗവാനെ മനസ്സിലാക്കുന്നു. 4 തരത്തിലുള്ളവർ. അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി അല്ലെ? അപ്പൊ ആ. അതാണ് ഈ 4 വിധ ഭക്തരും ഒരു ശുദ്ധ ഭക്തന്റെ സത്സംഗം ഉണ്ടായാൽ പരിശുദ്ധി നേടി പരമഭക്തരാകും. അപ്പം ഈ അർത്ഥം ആഗ്രഹിച്ച് വരുന്നവരും അർത്ഥാർത്ഥി അല്ലെ, ദുഃഖം വരുന്നവരും സമ്പത്ത് പണം ആഗ്രഹിക്കുന്നവനും പിന്നെ ജിജ്ഞാസു ആയിട്ടുള്ളവരും ജ്ഞാനിയായിട്ടുള്ളവരും ഭഗവാന്റെ അടുത്ത് പോകുന്നുണ്ടല്ലേ? ഇത്രയും പേരും ചതുർവിധ ഭജന്തേ മാം ജനാസുകൃത്തിനാർജുന അർത്ഥ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനിന. അപ്പൊ ആ 4 പേര് ഒരു ശുദ്ധ ഭക്തനുമായിട്ടുള്ള സംഘം ഉണ്ടെങ്കിൽ അവർക്ക് ഭക്തിയില് ഉയർച്ചയില് പരമഭക്തനായിട്ട് മാറാൻ സാധിക്കും. ഇനി 4 ദുഷ്കൃതികൾ ആരൊക്കെയാണ്? ദുഷ്കൃതിനോ മൂഢ നരാധമ മായ അപഹൃത ജ്ഞാനം. ആസുരം. മൂഢന്മാർ. നമാം ദുഷ്കൃതിനോ മൂഢ പ്രബധ്യന്തേ നരാധമ മായ അപഹൃത ജ്ഞാന ആസുര. ആസുര സ്വഭാവികൾ മായയിൽ അപഹൃതപ്പെട്ടവര്, നരാധമന്മാര്, മൂഢന്മാര്. അപ്പൊ ഈ 4 കൂട്ടർ ദുഷ്കൃതികളെ സംബന്ധിച്ചിടത്തോളം ജീവിതം സ്വാർത്ഥമയവും സംയമരഹിതവും ആധ്യാത്മിക ലക്ഷ്യങ്ങൾ ഇല്ലാത്തവരുമാകയാൽ അവർക്ക് ഭക്തിയുത സേവനം ദുഷ്കരമാണ്. എന്നാൽ അപ്പൊ അവർക്ക് ഒരു ഹോപ്പും ഇല്ലാന്നാണോ? അല്ല. എന്നാൽ അവരിൽ ചിലർ യാദൃച്ഛികമായി ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കത്താൽ ശുദ്ധ ഭക്തരായി തീരുന്നു. അതിനുദാഹരണമാണ് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന ആരാണ്? മൃഗാരി. മൃഗാരിയുടെ കഥ എല്ലാവർക്കും അറിയാലോ. മൃഗാരി ഒരു വേട്ടക്കാരനായിരുന്നു അല്ലെ? അപ്പൊ ദുഷ്കൃതിയിൽ വരുന്ന ഒരു വ്യക്തിയായിരുന്നു മൃഗാരി. ആ മൃഗാരി എങ്ങനെയാണ് ഭക്തനായി മാറിയത്? ആരുടെ? നാരദമുനിയുടെ സംഘം. നാരദ മഹർഷിയുടെ സമ്പർക്കം കൊണ്ട് അദ്ദേഹം ശുദ്ധഭക്തനായി അല്ലേ? അപ്പോൾ നാരദ മഹർഷിയുടെ ഉപദേശം എല്ലാം കേട്ടു. അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തതിന് ശേഷം കുറെ വർഷങ്ങൾക്ക് ശേഷം വന്ന് നോക്കിയപ്പോൾ എങ്ങനെയായിരുന്നു മൃഗാരി പെരുമാറിയത്? പർവ്വമുനിയുമായിട്ടാണ് നാരദ മഹർഷി വന്നത്. അപ്പൊ മൃഗാരി നാരദ മഹർഷിയെ കണ്ട ഉടനെ അദ്ദേഹത്തെ നമസ്കരിക്കാൻ വരികയാണ്. അപ്പൊ ഉടനെ എന്താ ചെയ്യുന്ന? ആ തുണി കൊണ്ട് തറയിൽ എഴഞ്ഞു പോകുന്ന ഉറുമ്പുകളെ ഇങ്ങനെ മാറ്റുകയാണ് അല്ലെ? എന്നിട്ട് നമസ്കരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട് പർവ്വമുനി പറയും, എത്ര അത്ഭുതകരമാണ്. പണ്ട് എങ്ങനെയുള്ള ആളായിരുന്നു മൃഗാരി? ഓരോ മൃഗങ്ങളെ പകുതി കൊന്നു, പകുതി ജീവൻ കൊടുത്ത് അത് പെടഞ്ഞു മരിക്കുന്ന കണ്ട് ആസ്വദിച്ചിരുന്ന വ്യക്തി ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയാത്ത വിധം ഉയർന്ന ഭക്തനായി മാറി. അപ്പോൾ അത് ആ ഭക്തന്റെ കാരുണ്യം അല്ലേ? നാരദ മഹർഷിയുടെ ആ സമ്പർക്കം കൊണ്ടാണ് ആയത്. ഇനി ഇതാരാന്നറിയോ? ഇതാരാന്നറിയോ? ആരാ? ഇന്ദ്രപ്രഭുവിനെ പോലെ ഉണ്ട്. ഇന്ദ്രപ്രഭു അല്ല, ക്രേസി പീറ്റർ. കേട്ടിട്ടുണ്ടോ? ക്രേസി പീറ്റർ. ക്രേസി പീറ്റർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇപ്പൊ ക്രേസി പീറ്റർ എന്ന് പറയുന്നത് അദ്ദേഹം പിന്നീട് കുശാഗ്ര പ്രഭുവായിട്ട് മാറിയതാണ്. അപ്പൊ ഈ ക്രേസി പീറ്റർ അദ്ദേഹം ബോസ്റ്റണില് കുറച്ച് ഭക്തന്മാര് മാത്രമുള്ള ക്ഷേത്രത്തിലായിരുന്നു. അപ്പൊ അവിടെ ഇദ്ദേഹം ഈ ക്രേസി പീറ്റർ എന്നാണ് പേര്. വളരെ യുവാവായിട്ടുള്ള പീറ്റർ ഇവിടെ ചെല്ലും. അവിടെ ചെന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഹോള് എൻട്രൻസ് ഉണ്ടല്ലോ, എൻട്രൻസില് ആ ഹോളിന്റെ വഴിയിൽ നമ്മൾ നടന്നു പോകുന്ന നടുക്കുള്ള വഴിയിൽ വന്നിരിക്കും. ഇരുന്നിട്ട് കാല് നീട്ടി വെച്ച് ഇങ്ങനെ ചാരി ഇരുന്ന് ബുക്ക് വായിക്കും. ഒരു വിചിത്രമായ സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു. അപ്പൊ ഇവര് ആരും പറഞ്ഞാലൊന്നും കേൾക്കില്ല. ചില സമയം അവിടെ ആ ഹോളിൽ വന്ന് കിടന്നങ്ങ് ഉറക്കമായിരിക്കും. അപ്പോ അവിടെയുള്ള ഭക്തന്മാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ ഈ പെരുമാറ്റം. ഇനി ആരെങ്കിലും പുതിയതായിട്ട് ക്ഷേത്രത്തിൽ വന്ന ഉടനെ കാണുന്നത് ഇദ്ദേഹം ഇങ്ങനെ ആ ഹോളിന്റെ വഴിയിൽ കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോ എന്ത് ചെയ്തു? സത്സ്വരൂപ മഹാരാജായിരുന്നു ആ സമയത്ത്. അപ്പൊ അദ്ദേഹം ശ്രീല പ്രഭുപാദർക്ക് ഒരു കത്തയച്ചു.
ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു വ്യക്തി വന്നു, അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ പ്രഭുപാദർ പറഞ്ഞ ഒരു വാക്കുകളുണ്ട്. നിങ്ങൾക്ക് കോണ്ട് യു ടോളറേറ്റ്, നിങ്ങൾക്ക് അതൊന്ന് ക്ഷമിച്ചൂടെ, നിങ്ങൾക്ക് അതൊന്ന് സഹിച്ചൂടെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടാണെങ്കിലും പ്രഭുപാദരുടെ നിർദ്ദേശം ഉള്ളത് കൊണ്ട് അവരത് സഹിച്ചു. ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പെരുമാറിയാലും അവര് അത് സഹിച്ചുകൊണ്ട് കുറച്ച് നാള് മുന്നോട്ട് പോയി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ക്രേസി പീറ്റർ എന്നായിരുന്നു ഇദ്ദേഹത്തിനെ എല്ലാവരും വിളിക്കുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ബോസ്റ്റൺ വിട്ടിട്ട് ന്യൂയോർക്കിലോട്ട് പോയി. അപ്പൊ ന്യൂയോർക്കില് പോയി. അപ്പൊ ഇവരൊരു കുറച്ച് ഡിവോട്ടീസ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ ബോസ്റ്റണിൽ. അപ്പൊ ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു. പക്ഷെ പെരുമാറ്റം ഇച്ചിരി ഡിഫറെന്റ് ആണെങ്കിലും അവരതൊക്കെ സഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പൊ പെട്ടെന്ന് ഇദ്ദേഹം ഒന്നും പറയാതെ അങ്ങ് പോയി, ന്യൂയോർക്കിൽ പോയി. അപ്പൊ ഇവര് അപ്പം ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഇവരെവിടെ പോയി, ഇപ്പൊ ക്രേസി പീറ്റർ എന്ത് ചെയ്യായിരിക്കും. അങ്ങനെ ഒരു ദിവസം ന്യൂയോർക്കില് ന്യൂയോർക്കിൽ പോയപ്പോ അവിടുത്തെ ഭക്തന്മാരോട് ഇങ്ങനെ ചോദിച്ചപ്പോ പറഞ്ഞു, അദ്ദേഹം ഇപ്പോ ന്യൂ വൃന്ദാവനിലാണ്, നന്നായിട്ട് ഭക്തിയൊക്കെ ചെയ്ത് ഇപ്പം ദീക്ഷ എടുക്കുന്ന തലത്തിലേക്കായി, ദീക്ഷ എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അതിശയിച്ചു പോയി. ദീക്ഷ എടുക്കാനുള്ള ലെവല് വരെ എത്തിയോ? കാരണം അതിനുള്ള ഒരു യോഗ്യത ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നില്ല പീറ്റർ. അത് കഴിഞ്ഞ് 20 വർഷങ്ങൾക്ക് ശേഷം ലോസ് ഏഞ്ചൽസിൽ പോയപ്പോ, ഇത് ഗിരിരാജ് സ്വാമിയാണ് പറഞ്ഞത്. അപ്പൊ ലോസ് ഏഞ്ചൽസിൽ പോയപ്പോ അവിടെ ടെമ്പിൾ മംഗളാരതിയിൽ ഈ പീറ്ററിനെ കണ്ടു, ക്രേസി പീറ്ററിനെ കണ്ടു. അപ്പൊ അവിടെ അടുത്തുള്ള ആളടുത്ത് ചോദിച്ചു, ആ വ്യക്തി ആരാണ്? അപ്പൊ പറഞ്ഞു, അതാണ് കുശാഗ്ര പ്രഭു എന്ന് പറഞ്ഞു. അപ്പൊ കുശാഗ്ര പ്രഭു എന്ന് പറഞ്ഞാല് ഈ ബംഗാളി സാൻസ്ക്രിറ്റിലൊക്കെ ഉള്ള വൈഷ്ണവ ബുക്കുകളെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോഴാണ് ഇദ്ദേഹം ചിന്തിക്കുന്നത്, ശ്രീല പ്രഭുപാദർ അന്നൊരു വാക്ക് എന്താണ്, നിങ്ങൾക്കൊന്ന് ടോളറേറ്റ് ചെയ്തൂടെ? വാട്ട്സ് ദ മാറ്റർ, കോണ്ട് യു ടോളറേറ്റ്, ഇങ്ങനെയാണ് ചോദിച്ചത്. നിങ്ങൾക്കൊന്ന് സഹിച്ചൂടെ എന്ന്. അതായത് പ്രഭുപാദരുടെ കാരുണ്യം അദ്ദേഹത്തിന് കിട്ടി. ആ കാരുണ്യം കൊണ്ട് അപ്പൊ നമ്മളെ നരാധമന്മാരുടെ ഒരു കൂട്ടത്തിലുള്ള വ്യക്തിയായിട്ടായിരുന്നു ഇവര് കണ്ടതോ, ഭക്തിയിലൊന്നും വരാൻ പറ്റുന്ന ആളല്ല എന്നുള്ള രീതി കണ്ടു. ആ പ്രഭുപാദന കാരുണ്യം കൊണ്ട് എന്താണ്, അങ്ങനെയുള്ള വ്യക്തി വൈഷ്ണവ ശാസ്ത്രങ്ങൾ വരെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആ തലത്തിലേക്ക് അദ്ദേഹം ഉയർന്നു. അപ്പൊ അതാണ് ഇപ്പൊ നരാധമനാണെങ്കിൽ പോലും എന്താ, അവരും ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് അവർക്ക് ഉയരാൻ സാധിക്കും. അതാണ് ക്രേസി പീറ്റർ. പിന്നെ നമ്മൾ മൃഗാരിയുടെ കഥ പറഞ്ഞു. ഇനിയും ഒരുപാട് കഥകൾ അല്ലേ നമുക്ക്. വാൽമീകി, രത്നാകരൻ, പിന്നെ വാൽമീകി ആയതും അതെല്ലാം ആ ശുദ്ധഭക്തന്റെ, യാദൃശ്ചി ശുദ്ധഭക്തന്റെ സമ്പർക്കം ഉണ്ടെങ്കിൽ അവർക്കും ശുദ്ധഭക്തരായി തീരാൻ സാധിക്കും. ഇനി എന്താണ് അടുത്ത യോഗ്യത? അമിതമായ ഭൗതികതയോട് ആസക്തി ഇല്ലാത്തവൻ. ഭൗതികതയോട് അമിതമായ അടുപ്പമില്ലാത്തവരും പരിപൂർണമായും പിരിയാത്തവരും. അപ്പൊ രാഗദ്വേഷ വിമുക്തേസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേറിതേ ആത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പോ അതായത് ഒരുപാട് ഭൗതികതയായിട്ട് അറ്റാച്ച്മെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും അല്ലേ. ഭൗതികമായിട്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളവർക്കാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാത്തത്. അപ്പൊ നിയന്ത്രിക്കാൻ പറ്റിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യത്താൽ അവർക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. ഇനി ഇത് ഒരു എക്സാമ്പിള് നമ്മുടെ പ്രഭുപാദയുടെ സമയത്ത് നടന്ന ഒരു കാര്യമാണ്. മാലതി മാതാജി പറഞ്ഞതാണ്. ഒരു പ്രഭാതത്തിൽ പ്രഭുപാദരുടെ മുറിയുടെ വാതിൽ അല്പം തുറന്നു കിടന്നിരുന്നു. അദ്ദേഹത്തിന്റെ വാതിൽ അങ്ങനെ തുറന്നിടാറില്ലാതിരുന്നതിനാൽ മടിയോടും ഭയത്തോടും കൂടി എന്താണ് പ്രതീക്ഷിക്കേണ്ടത് എന്നറിയാതെ ആ കതക് ഞാൻ അകത്തേക്ക് അല്പം തള്ളി നോക്കി. ഞാൻ ഒന്നും കണ്ടില്ല. പക്ഷെ പെട്ടെന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നത് ഞാൻ കേട്ടു. മാലതി, അകത്തേക്ക് കടന്നു വരൂ, ഞങ്ങൾ TV കാണുന്നു. അവർ ചന്ദ്രനിൽ ഇറങ്ങുന്നത് ഞങ്ങൾ കാണാൻ പോകുന്നു. ഞാൻ പ്രഭാത ഭക്ഷണം തയ്യാറാക്കിക്കേണ്ടതായിരുന്നു, പക്ഷേ ഞാൻ ഇരുന്ന് അവർ ചന്ദ്രനിൽ ഇറങ്ങുന്നത് കണ്ടു. തൊട്ടു പിന്നാലെ പ്രഭുപാദർ TV ഓഫ് ചെയ്യെന്ന് പറഞ്ഞു. അവർ പോയില്ല. ടെലിവിഷനിലേക്ക് നോക്കി അദ്ദേഹം പറഞ്ഞു, ഇതൊരു വിഡ്ഢിപ്പെട്ടിയാണ്. ഇത് ഞങ്ങളെ വിഡ്ഢികളാക്കി. തീർച്ചയായും അവർ പോയില്ല എന്ന പ്രസ്താവന തികച്ചും വിവാദമായി. അതായത് ചന്ദ്രനില് ആൾക്കാരെ ഇറങ്ങി എന്നുള്ളത് TV കാണുകയാണ്.
അപ്പൊ പ്രഭുപാദർ പറഞ്ഞു അവര് ചന്ദ്രനിൽ പോയിട്ടില്ല, അവര് നമ്മളെ വിഡ്ഢികളാക്കുകയാണ്, പോയിട്ടില്ല. പക്ഷെ ഇത്രയും എല്ലാവരും ലോകം മൊത്തവും ഭയങ്കര ആകാംക്ഷയോടെ കണ്ട് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു, ആദ്യമായിട്ട് ചന്ദ്രനിൽ മനുഷ്യൻ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് ഇത്രയും ചർച്ചയും വാർത്തകളും ഒക്കെ വന്നപ്പോൾ പ്രഭുപാദ് അതിൽ തന്നെ ഉറച്ചു നിന്നു, ഇത് പോയിട്ടില്ല. അപ്പൊ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഭക്തന്മാർക്ക് അതൊരു വിവാദമായി. പിന്നെ അവരിത് കാണിച്ചത്, ഇത് ലൈവായിട്ട് നമ്മൾ കണ്ടതല്ലേ, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, അവർ പോയതുകൊണ്ടല്ലേ. എന്നാലും പ്രഭുപാദർ പറയും അങ്ങനെ മനുഷ്യർക്ക് പോകാൻ സാധിക്കില്ല അവിടെ. പ്രഭുപാദറിന്റെ പ്രസ്താവന അംഗീകരിക്കാൻ കഴിയാത്ത അദ്ദേഹത്തിന്റെ ദാസൻ പുരുഷോത്തം ഉൾപ്പെടെയുള്ള ഭക്തർ ഭക്തി സേവനത്തിൽ നിന്ന് പിന്മാറാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടി. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് പ്രഭുപാദരുടെ ഈ ശിഷ്യന്മാര് കുറച്ചുപേര് ഇതിൽ നിന്ന് പിന്മാറി. പ്രഭുപാദർ ഇതിന് സ്ട്രോങ് ആയിട്ട് ചന്ദ്രനിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞത് കാരണം അവർ പിന്മാറി. എന്നാൽ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു ആർട്ടിക്കിൾ ഇവിടെ ന്യൂസിൽ വന്നത് എന്താന്ന് വെച്ചാൽ അവര് പോയിട്ടില്ല, ഇതൊരു കള്ളത്തരമായിരുന്നു, ചന്ദ്രനിൽ ഇറങ്ങി എന്ന് കാണിച്ചത് അവര് ഒരു നാടകം, ഒരു സ്റ്റേജ് പോലെ ഉണ്ടാക്കിയ ഒരു എന്താ പറയാ, ഒരു ഇതുണ്ടല്ലോ ഡെസേർട്ട്, ഈ മരുഭൂമിയിൽ വെച്ച് കുറെ ആൾക്കാർ നിന്ന് അഭിനയിച്ച് ഉണ്ടാക്കിയതാണ്, ശരിക്കും അത് ചന്ദ്രനിൽ ഇറങ്ങിയതല്ല എന്നൊരു ന്യൂസ് ഇങ്ങനെ വന്നിരുന്നു. അപ്പോ ഈ ഒരു ന്യൂസ് വന്നപ്പോഴത്തേക്കും ഇത് കണ്ട് അപ്പൊ ആ ഭക്തന്മാർക്ക് അത്ഭുതമായി. കാരണം പ്രഭുപാദർ ഇത് ആദ്യമേ പറയുന്നുണ്ടല്ലേ, പ്രഭുപാദർ പറയുന്നുണ്ട് ഇങ്ങനെ ഇത് പോയിട്ടില്ല, അങ്ങനെ പോകാൻ സാധിക്കില്ല. അപ്പൊ ഈ നാസയിലുള്ള ഈ രണ്ട് സയന്റിസ്റ്റുകൾ ഇങ്ങനെ അഭിനയിച്ചതാണ് എന്ന് ചില പ്രൂഫ് കാണിക്കുന്നു. കാരണം അതില് ഒരാൾ ലൈറ്റ് പിടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ നിഴൽ അവിടെ കാണാം. പിന്നെ ചന്ദ്രനിൽ ഇറങ്ങുമ്പോൾ ചന്ദ്രന്റെ പ്രതലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്മൂത്ത് അല്ല. അപ്പൊ ഇവര് നിന്ന സ്ഥലമൊക്കെ എന്തോ കുറച്ച് ഇവരെ ക്രിയേറ്റ് ചെയ്തതാന്നൊക്കെ ചിലർക്ക് മനസ്സിലായി. അപ്പൊ ഈ ഭക്തന്മാര് പറയും, ഈ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോ അന്ന് പ്രഭുപാദരുടെ വാക്കിൽ വിശ്വസിച്ച് ഞങ്ങൾ നിന്നതുകൊണ്ട് നമ്മളിപ്പോ ഈ ലെവലിലെത്തി. അന്ന് പോയവരുടെ അവസ്ഥ ഇപ്പൊ എന്താണ്, പ്രഭുപാദരുടെ വാക്കിനെ നിന്ദിച്ച് പോയവർ, അവര് ഇപ്പോൾ ഈ ന്യൂസ് കണ്ടാൽ അവർക്ക് മനസ്സിലാകും എന്ന് ഈ ഭക്തന്മാരിങ്ങനെ പറയുന്നുണ്ട്. ഈ മാലതി ദേവി ദാസി ആ മാതാജി പറഞ്ഞതാണ് ഈ വാക്കുകൾ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ ഭൗതികതയോട് ആസക്തി ഉള്ളത് കൊണ്ടാണ് ആ ഭക്തൻ പറഞ്ഞത് അംഗീകരിക്കാതെ ഇരിക്കേണ്ടി വന്നല്ലേ. ആ ഭൗതികമായിട്ടുള്ളത് കണ്ട് അതിൽ ആസക്തി ഉണ്ടായി. അതുകൊണ്ട് അവർ ഭക്തിയിൽ നിന്ന് തന്നെ വിട്ടുപോകേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. അതുകൊണ്ട് അമിതമായി ഭൗതിക കാര്യങ്ങളോട് അടുപ്പമുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിൽ വരാൻ പ്രയാസമാണ്. അപ്പോൾ നമ്മളിപ്പം 2 കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ്? ഭക്തന്റെ കാരുണ്യം അല്ലെ, ഭക്തസംഘം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇപ്പൊ പറഞ്ഞ് ഭൗതികമായിട്ട് അധികം അടുപ്പമില്ലാത്തവർ. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഭക്തന്റെ സംഘം ഉണ്ടാകുമ്പോൾ നമുക്ക് ഭക്തിയിൽ കൂടുതൽ വരാമെന്ന് പറഞ്ഞു. അപ്പോ നമ്മൾ മഹാഭാരതത്തിൽ നോക്കുമ്പോൾ ദുര്യോധനൻ, പിന്നെ ധൃതരാഷ്ട്രർ അല്ലെ, അങ്ങനെ ദുര്യോധനനൊന്നും ഭക്തിയിലേക്ക് വരാൻ സാധിച്ചില്ല. അവരെന്നാൽ ഭക്തന്മാരുടെ സംഘത്തിലാണ്. കൂടെ ഭീഷ്മരുണ്ട്, വിതുരരുണ്ട്, പാണ്ഡവരുണ്ട്. കൂടാതെ ഭഗവാൻ തന്നെ പലപ്പോഴും അവരുടെ മുമ്പിൽ കാണുന്നുണ്ട്. അവർ ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തന്നെ അവരുടെ അടുത്തുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അവർക്ക് ഭക്തിയിലേക്ക് വരാൻ സാധിക്കാഞ്ഞത്? ആ ഒരു ഭാഗ്യം. പറഞ്ഞോളൂ മാതാജി, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു. അത് ഭക്തി, അവരുടെ ആ ഭൗതിക ആസക്തി പ്രബലമായിരുന്നു, അതുകൊണ്ടാണ് അവർക്കത് ഭക്തി മാർഗത്തിലേക്ക് വരാൻ കഴിയാതിരുന്നത്. ഭൗതിക ആസക്തി ഉണ്ടായിരുന്നു. ഓക്കെ. പിന്നെ ഭക്തന്മാര് ഭൗതിക ആസക്തി ഉണ്ട്, ഓക്കെ, അതൊരു റീസൺ ആണ്. പിന്നെ വിദുരരോട് ചെയ്ത അപരാധം ഒരു ഫാക്ടറാണ് അല്ലെ. അപരാധം അല്ലെ, ഭക്തന്മാരോട് അപരാധം ചെയ്താൽ ആ ഭഗവാന്റെ കാരുണ്യം അവരിൽ നിന്ന് പോകും. അതും കറക്റ്റാണ്. പിന്നെ ഇതിനകത്ത് കാരണം ഇവർക്ക് ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ടല്ലേ. വിതുരർ ഉപദേശിക്കുന്നുണ്ട്, ഭീഷ്മർ ഉപദേശിക്കുന്നുണ്ട്. ദുര്യോധനൻ മരിക്കാറായി കിടക്കുമ്പോ ഭഗവാന്റെ അടുത്ത് പറയും ഇതിനെല്ലാത്തിനും കാരണം അങ്ങാണ് കൃഷ്ണ എന്ന് പറയും. കൃഷ്ണൻ പറയും അല്ല, ഞാനല്ല, ഇതിനെല്ലാത്തിനും ഉത്തരവാദി നീ തന്നെയാണ്.
നിനക്ക് എത്ര വട്ടം എത്ര നല്ല ഉപദേശങ്ങൾ എല്ലാരും തന്നു, പക്ഷെ നീ അത് പാലിച്ചില്ല, അത് കേട്ടില്ല. അതാണ് ഒരു ഫാക്ടറാണ്. അതായത് ഈ ഭക്തന്മാര് കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭക്തന്മാര് പറയുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ കേൾക്കണം, അല്ലേ? നമ്മുടെ കൂടെ ഒരു ഭക്തനുണ്ട്, ആ ഭക്തൻ പറയുന്ന കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അവര് ആ നിർദ്ദേശങ്ങൾ ഫോളോ ചെയ്യാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ഭാഗ്യം അവർക്ക് കിട്ടാതെ പോയത്. അത് ഫോളോ ചെയ്യാതെ അവര് ഭക്തന്മാർക്ക് കൂടുതൽ അപരാധം കൂടെ ചെയ്യുകയായിരുന്നു, അല്ലേ ദുര്യോധനൻ? പാണ്ഡവരടുത്ത് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തരാണ്. ഭഗവാന്റെ അടുത്ത് ചെയ്താൽ ഭഗവാൻ സഹിക്കും, പക്ഷെ തന്റെ ഭക്തന്മാരോട് ചെയ്യുന്ന അപരാധം ഭഗവാൻ സഹിക്കാൻ സാധിക്കില്ല. ഇപ്പൊ ധൃതരാഷ്ട്രയുടെ കേസിൽ എടുത്താലും ധൃതരാഷ്ട്ര അവസാനം വിതുരര് വന്ന് വഴക്ക് പറഞ്ഞാണ് ധൃതരാഷ്ട്ര അവിടെ നിന്ന് പിന്മാറ്റിയത്. പക്ഷെ എന്നാലും ധൃതരാഷ്ട്രർക്ക് ഭക്തിയിലേക്ക് പോയില്ല, അല്ലെ? ആ ഒരു സായുജ്യമുക്തി ആ ലെവലിൽ വരെ പോവാൻ സാധിച്ചോളൂ. അല്ലാതെ ഭഗവത് ഭക്തി ലെവലില് അദ്ദേഹത്തിന് ഉയരാൻ സാധിച്ചില്ല. അത് എന്തുകൊണ്ടാണ്? അത് നമ്മളെ ശ്രീമദ് ഭാഗവതത്തിൽ അത് പർപ്പോട്ടിൽ പറയുന്നുണ്ട്. കാരണം ഭഗവാന്റെ ഭക്തരോട് അപരാധം ചെയ്തത് കൊണ്ട് ആ ഒരു തലം വരെ അദ്ദേഹത്തിന് പോകാൻ സാധിച്ചോളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ആ ഒരു ഭാഗ്യം കിട്ടുന്നത് നമ്മളുടെ സീനിയർ വൈഷ്ണവര്, നമ്മളെ ഗുരു ശാസ്ത്രങ്ങൾ പറയുന്നത് പോലെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അതിനെ തിരസ്കരിക്കുന്നില്ല. അപ്പൊ ആ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഭക്തിയിലേക്ക് ആ ഒരു രുചി, ആ ഒരു ബീജം നമ്മളിൽ വരികയാണ്. അപ്പൊ അതും ഒരു പ്രധാന ഘടകമാണ്. ഭക്തനുണ്ട്, ഭക്തന്റെ കാരണം ഭക്തന്മാരെല്ലാം ചുറ്റും ഉണ്ടായാലും അവരുടെ നിർദ്ദേശം നമ്മൾ പാലിക്കണം. പിന്നെന്താ അടുത്തത് പറയുന്നത്? 100% ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ഒരാൾ ശ്രീകൃഷ്ണനിലേക്ക് കുറച്ചൊക്കെ ആകർഷിക്കപ്പെടുന്നു. എന്നാൽ അതേസമയം തന്നെ ഫലാപേക്ഷയുടെ കർമ്മങ്ങളിലുള്ള താല്പര്യവും ഭൗതിക ഐന്ദ്രിയമായ സുഖഭോഗങ്ങളിലുള്ള ആസക്തിയും കുറയുന്നില്ല. പലതരത്തിലുള്ള ത്യാഗസന്നദ്ധത ഉണ്ടായിട്ടുമില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് കൃഷ്ണനിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ ഭഗവാന് ഭക്തിയുത സേവനം നടത്താൻ അർഹത നേടും. ഇത് നമ്മളുടെ ബുക്കില് ആദ്യത്തെ പാരഗ്രാഫില് വരുന്ന കാര്യമാണ് ഈ പറഞ്ഞത്. അപ്പൊ ഭക്തിയിലെ അർഹത എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ആസക്തി ഉണ്ട്, അത് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, അചഞ്ചലമായി ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭക്തിയുത സേവ ചെയ്യാൻ അർഹത നേടും. ഇനി നമ്മളെ ബുക്കിലൊന്ന് എടുക്കാം. 39-ാമത്തെ പേജിലാണ് അധ്യായം 3. അതില് 2-ാമത്തെ പാരഗ്രാഫില് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള ബ്രഹ്മാണ്ഡെ ഭ്രമിത്തെ കോയ് ഭാഗ്യവാൻ ജി ഗുരു കൃഷ്ണ പ്രസാദേ, അതാണ് കൃഷ്ണന്റെയും ഉത്തമനായ ആചാര്യന്റെയും കാരുണ്യം കൊണ്ട് ഭക്തിയുത സേവനത്തിന്റെ വിത്ത് ലഭ്യമാകുന്നു, അല്ലെ? പരിശുദ്ധ ഭക്തന്മാരുമായുള്ള സത്സംഗവും കൃഷ്ണാബോധത്തിലേക്കുള്ള ആകർഷകത്വവും മഹാഭാഗ്യത്തിന്റെ ചിഹ്നമാണ്. പിന്നെ ശ്രീമദ് ഭാഗവതത്തില് പല റെഫറൻസ് നമുക്ക് രൂപ ഗോസ്വാമി തരുന്നതാണ്. ചൈതന്യ ചരിതാമൃതത്തിൽ നിന്ന്, ഭാഗവതത്തിൽ നിന്ന്, പത്മപുരാണത്തിൽ നിന്ന്, ഹരിഭക്തി വിലാസ്, അങ്ങനെ പല പല സ്ക്രിപ്റ്റേഴ്സിൽ നിന്നും പ്രൂഫ് സഹിതമാണ് നമുക്ക് രൂപ ഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിൽ തന്നിട്ടുള്ളത്. അല്ല അടുത്തത് പറയുന്നത് എന്താ? ശ്രീമദ് ഭാഗവതത്തില് 11-ാമത്തെ സ്കന്ധത്തിൽ ഉദ്ധവ ഗീതയിൽ വരുന്നത്, പ്രിയപ്പെട്ട ഉദ്ധവ, അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ എന്നോട് ആഭിമുഖ്യം തോന്നുകയുള്ളൂ. പൂർണ്ണമായും കാമ്യകർമ്മങ്ങളിൽ നിന്ന് മുക്തനാകുന്നില്ലെങ്കിൽ പോലും, അഥവാ പൂർണ്ണമായും ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നില്ലെങ്കിൽ പോലും ആ സേവനം ത്വരിതഫലദായകമാണ്. ഇനി അടുത്ത പാരഗ്രാഫില് ഭക്തന്മാര് തന്നെ 3 തലമുണ്ട്, അല്ലെ? 3 ടൈപ്പ് ഉണ്ട്. 3 തരമായിട്ട് തിരിക്കാം. ആരൊക്കെയാണ്? ഉത്തമാധികാരി, മധ്യമാധികാരി, കനിഷ്ഠാധികാരി. അപ്പൊ ഇതാണ് ഭക്തിയുത ഭക്തന്മാരുടെ 3 തലത്തിലുള്ള ഭക്തന്മാർ: ഉത്തമ, മധ്യമ, കനിഷ്ഠ. അപ്പൊ അതില് ഉത്തമ അധികാരിയെ കുറിച്ചാണ് ഈ പാരഗ്രാഫ് പറയുന്നത്. ഈ 39-ാമത്തെ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫില്ലേ, അതിന്റെ കണ്ടിന്യൂഷൻ 40-ാമത്തെ പേജില് മൊത്തം പറയുന്നുണ്ട്. അതെല്ലാം ഉത്തമ അധികാരിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഉത്തമ അധികാരി, അപ്പൊ വിശ്വാസം, അറിവ്, ഇത് വെച്ചിട്ടാണ് ഈ ഭക്തന്മാരെ 3ആയിട്ട് തരംതിരിക്കുന്നത്. എത്ര വിശ്വാസമുണ്ട്, എത്ര ജ്ഞാനമുണ്ട്, അറിവും വിശ്വാസവും ബേസ് ചെയ്താണ് 3 തരത്തിലുള്ള ഭക്തന്മാർ: ഉത്തമ, മധ്യമ, കനിഷ്ഠ. ഇനി ആരാണ് ഉത്തമ അധികാരി? ഉത്തമ അധികാരി എന്ന് പറഞ്ഞാൽ അത്ര ഉറച്ച വിശ്വാസമാണ് ഭഗവാനിലും ശാസ്ത്രങ്ങളില്
അത്രയും ഉറച്ച ജ്ഞാനവുമുണ്ട്. ആർക്കും അതിനെ നിന്ന് ഈ വിശ്വാസത്തിൽ നിന്ന് ആർക്കും വ്യതിചലിപ്പിക്കാൻ സാധിക്കില്ല. ആ അറിവിനെ ജയിക്കാൻ വേറെ ആർക്കും സാധിക്കത്തുമില്ല. അത്രയും അറിവും അത്രയും വിശ്വാസം ബോധ്യപ്പെട്ടിട്ടുള്ള ഭക്തനാണ് ഉത്തമാധികാരി. അപ്പൊ ഉത്തമാധികാരിയെ ഏതൊരു വ്യക്തിയെയും ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ ബോധ്യപ്പെടുത്താൻ സാധിക്കും. ഒരു എയ്ത്തിസ്റ്റ് വന്ന് അദ്ദേഹത്തോട് വന്ന് ഭക്തിയെക്കുറിച്ച് തർക്കിച്ചാലും അവരെ വരെ കൺവിൻസ് ചെയ്യാനുള്ള കഴിവ് ഉത്തമാധികാരിക്കുണ്ട്. അപ്പോൾ ഉത്തമാധികാരിക്ക് ഏത് വ്യക്തിയെയും ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ പല ശാസ്ത്രങ്ങളിലും ഉള്ള അറിവ് കാരണം ഓരോന്ന് ബേസ് ചെയ്ത് ഏത് വ്യക്തിയെയും ഭക്തിയിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവ്. ആ ഉത്തമാധികാരിയാണ് ഗുരു ആകാൻ യോഗ്യനായിട്ടുള്ള വ്യക്തി ഉത്തമാധികാരിയാണ്. കാരണം ഉത്തമാധികാരി എന്താ ചെയ്യുന്നത്? ഭക്തന്മാര് പറയുന്നത് തൻ്റെ ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കുകയും അതുപോലെ ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഉത്തമാധികാരി. ആ ഉത്തമാധികാരിക്കാണ് ഒരുപാട് ഭക്തന്മാരെ ഉണ്ടാക്കാനും ലോകം മുഴുവൻ കൂടുതൽ ഭക്തന്മാരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാനും ശക്തിയുള്ളത് ഉത്തമാധികാരിക്കാണ്. ഇനി അടുത്തത് മധ്യമാധികാരി. അടുത്ത പാരഗ്രാഫ് മധ്യമാധികാരിയെ കുറിച്ചാണ്. ഇപ്പൊ മധ്യമാധികാരി മതഗ്രന്ഥങ്ങളെ ആധാരമാക്കി, അതൊന്ന് വായിക്കാമോ? 40-ാമത്തെ പേജിൽ 2-ാമത്തെ പാരഗ്രാഫ്. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. മതഗ്രന്ഥങ്ങളെ ആധാരമാക്കി ന്യായവാദം നടത്തുന്നതിൽ വലിയ സാമർഥ്യമൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും സത്യത്തെക്കുറിച്ച് ദൃഢമായ വിശ്വാസമുള്ളവരാണ് രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്നവർ. എന്നുവെച്ചാൽ ഭക്തിയുതമായ കൃഷ്ണ സേവനത്തിനുള്ള നടപടിക്രമങ്ങളിൽ ഇവർക്ക് അചഞ്ചലമായ വിശ്വാസമുണ്ട്. പക്ഷേ തന്റെ തീരുമാനത്തിന് അനുരൂപമായ വാദഗതികൾ മുന്നോട്ട് വെക്കാനുള്ള കഴിവ് അയാൾക്കുണ്ടായി എന്ന് വരില്ല. അതേസമയം കൃഷ്ണനാണ് ആരാധിക്കപ്പെടാനും സ്നേഹിക്കപ്പെടാനും യോഗ്യമായ പരമമായ വസ്തു എന്ന് അയാൾക്ക് ഉറപ്പുണ്ട് താനും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഉത്തമാധികാരിയെക്കാളും താഴ്ന്നതാണ് മധ്യമാധികാരി. മധ്യമാധികാരിക്ക് നല്ല വിശ്വാസമുണ്ട്, അതില് ബോധ്യപ്പെട്ട ആർക്കും അദ്ദേഹത്തെ ഇതിൽ നിന്ന് മാറ്റാൻ സാധിക്കില്ല. പക്ഷേ ഈ ശാസ്ത്രങ്ങളുടെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ നല്ല ജ്ഞാനമുണ്ട്, എന്നാലും എതിർത്ത് പറഞ്ഞ് പരാജയപ്പെടുത്താൻ എപ്പോഴും ആ കഴിവുണ്ടായെന്ന് വരില്ല. എല്ലായ്പ്പോഴും എതിർ അഭിപ്രായത്തെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് വരില്ല. അതാണ് മധ്യമാധികാരി. ഇനി മധ്യമാധികാരിയുടെ മറ്റൊരു പ്രത്യേകത നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഉപദേശാമൃതത്തിൽ പഠിക്കും. എന്നാലും മധ്യമാധികാരി എന്ന് പറയുമ്പോൾ 4 രീതിയിലാണ് ഭക്തന്മാരെ എല്ലാരെയും കാണുന്നത്. ഓരോ വ്യക്തികളെ 4 ആയിട്ടാണ് കാണുന്നത്. ഒന്ന് ഭഗവാനെ എങ്ങനെയാണ്? സ്നേഹത്തോടെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ കാണുന്നു. തൻ്റെ കൂടെയുള്ള ഭക്തന്മാരെ ഒരു സുഹൃത്തായിട്ട് കാണുന്നു. പ്രേമ, മൈത്രി, കൃപ, ഉപേക്ഷ, ഇങ്ങനെ 4 ആയിട്ടാണ് മധ്യമാധികാരി ഓരോരുത്തരെയും കാണുന്നത്. ഒന്ന് ഭഗവാനെ പ്രേമത്തോടെ കാണുന്നു. 2 കൂടെയുള്ള ഭക്തന്മാരെ സുഹൃത്ത് എന്ന രീതിയിൽ കാണുന്നു. ഇനി ഭക്തിയിലൊന്നും വരാത്ത ബദ്ധജീവാത്മാക്കളോട് കൃപയോടെ, കാരുണ്യം, അവരെയും ഭക്തിയിൽ കൊണ്ടുവരാനായിട്ട് ഉള്ള രീതിയിൽ ശ്രമിക്കുന്ന വ്യക്തികളാണ് മധ്യമാധികാരി. ഇനി ഉപേക്ഷ, 4-ാമത്തെ തരം ആൾക്കാരുണ്ട്. അതായത് നിരീശ്വരവാദികള്, അല്ലെങ്കിൽ മായാവാദികള്, തർക്കിക്കാൻ വരുന്നവര്, അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് മധ്യമാധികാരി ചെയ്യുന്നത്. അവരെ പ്രീച്ച് ചെയ്യാനോ അവരെ ഇതിൽ കൊണ്ടുവരാനോ മധ്യമാധികാരി തുനിയത്തില്ല. അവരിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് മധ്യമാധികാരി അങ്ങനെ വേർതിരിച്ച് കാണുന്നത്? എല്ലാരെയും ഒരുപോലെ കാണാം, സമദർശിന എന്നാണല്ലോ നമ്മൾ പറയുന്നത്. വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേക വിഹസ്തിനി സുനീചൈവ സ്വപാകേ ചാസ് പണ്ഡിത സമദർശിന. പക്ഷെ മധ്യമാധികാരി വേർതിരിച്ച് കാണുന്നു. എന്തുകൊണ്ടാണ് ആ ഒരു ഡിസ്ക്രിമിനേഷൻ വന്നത്? ഓരോ തലത്തിൽ ഇപ്പൊ ഭക്തന്മാരാകുമ്പോൾ അവരുടെ അടുത്ത് ആ തലത്തില് അതൊക്കെ, മറ്റുള്ളവരുടെ അടുത്ത് കാരുണ്യം കാണിക്കുന്നു, അതും ഓക്കെ. പക്ഷെ ചിലരെയൊക്കെ ഒഴിവാക്കുന്നത് എന്തിനാണ്? മധ്യമാധികാരി മധ്യമാധികാരിക്ക് താഴ്ന്നതിലേക്കും ഉയർന്നതിലേക്കും പോവാനുള്ള അവസരമുണ്ട്. ഒരു മായാവാദികളോടെല്ലാം സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോ അവര് താഴ്ന്നു പോയേക്കും. അവര് പോവില്ല. മധ്യമാധികാരി താഴ്ന്നു പോലെ, അത് കനിഷ്ഠാധികാരിയാണ്. കനിഷ്ഠാധികാരി മാതാജി പറഞ്ഞ കറക്റ്റാണ്. കനിഷ്ഠാധികാരി ചിലപ്പോൾ ഭക്തിയെ വിട്ടിട്ട് അങ്ങ് പോകും. കാരണം അവരുടെ വിശ്വാസവും അറിവും എന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്കാണ്.
അത്ര വിശ്വാസം ഭഗവാനിൽ ഇഷ്ടമുണ്ട്. പക്ഷെ ആരെങ്കിലും വന്ന് എതിർത്ത് പറഞ്ഞാൽ കനിഷ്ഠാധികാരി അവര് പറഞ്ഞാൽ ശരിയെന്ന് പറഞ്ഞ് ഭക്തിയെല്ലാം ഇട്ടിട്ട് പോകാനും ചാൻസ് ഉണ്ട്. പക്ഷെ മധ്യമാധികാരി അങ്ങനെയല്ല, പൂർണ്ണ വിശ്വാസമുണ്ട്. ആർക്കും അവരെ ഭക്തിയിൽ നിന്ന് പിന്തിരിക്കാൻ സാധിക്കില്ല. തർക്കിച്ച് തോൽപ്പിക്കാൻ കഴിയും. കാര്യം എഴുതാനാണ് ആഗ്രഹിക്കുന്നത്. എന്താ മാതാജി? അദ്ദേഹം തർക്കിക്കാൻ ഇഷ്ടമില്ല. തർക്കിച്ച് തോൽപ്പിക്കാൻ കഴിയില്ല. പക്ഷെ അവരൊന്ന് ശ്രമിക്കാമല്ലോ. ഇവരെയും കൂടെ തർക്കിച്ച് തോൽപ്പിക്കാൻ കഴിയുമെന്ന് നമ്മൾ സംസാരിക്കുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ അറിയാൻ സാധിക്കും. പക്ഷെ ഇവര് അങ്ങനെയുള്ളവരാന്ന് കണ്ട ഉടനെ ഒഴിവാക്കും. തന്റെ ഭക്തിയും കൂടെ അതെന്താന്ന് വെച്ചാല് ശരിക്കും അതൊരു ഇങ്ങനെയുള്ളവരോട് അവർ ചെയ്യുന്ന ഒരു കാരുണ്യമാണ്. കാരണം ഇങ്ങനെയുള്ള വ്യക്തികൾ, അതായത് ഇങ്ങനെ അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കാൻ വേണ്ടി മാത്രം ചില ആൾക്കാരുണ്ടല്ലേ, നമ്മളെ അടുത്ത് വഴക്കുണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട് വരും. നമ്മളെ തർക്കിച്ച് അതല്ല അവരുടെയാണ് എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും ഈ മധ്യമാധികാരിയുടെ ഭക്തിയെ അതൊന്നും ബാധിക്കത്തില്ല. പക്ഷെ മധ്യമാധികാരി ഇങ്ങനെ വേർതിരിക്കാനുള്ള കാരണം ആ വ്യക്തി വന്ന് എന്തായിരിക്കും ചെയ്യുന്നത്? വൈഷ്ണവ അപരാധമായിരിക്കും ചെയ്യുന്നത്, അല്ലെ? അവര് പല തെറ്റായിട്ടുള്ള വാക്കുകളും ഒരുപാട് ദുഷിച്ച വാക്കുകളൊക്കെ ആരോടായിരിക്കും പറയുക? ഈ മധ്യമാധികാരിയായിട്ടുള്ള ഭക്തനോട് പറയുകയായിരിക്കും ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ അത് ആർക്കിഷ്ടപ്പെടത്തില്ല? ഇതെല്ലാം ആര് കണ്ടോണ്ടിരിക്കുകയാണ്? ഭഗവാൻ ഇഷ്ടപ്പെടില്ല, അല്ലേ? ഭഗവാനെ പറഞ്ഞാൽ സഹിക്കും, പക്ഷെ തന്റെ ഭക്തനെ പറഞ്ഞാൽ ഭഗവാൻ സഹിക്കില്ല. അപ്പൊ അതൊരു അപരാധമായി മാറുകയാണ്. അപ്പൊ അപരാധം ആയി കഴിഞ്ഞാൽ നമുക്കറിയാം, അപരാധം ഭക്തന്മാരിൽ തന്നെ അപരാധം വന്നാൽ അവര് ഭക്തിയും താഴോട്ട് പോകും. അപ്പൊ ഭക്തി ഒന്നുപോലും വരാത്ത ഒരു വ്യക്തി വീണ്ടും അപരാധം ചെയ്താൽ അവർക്ക് ഭക്തിയിൽ വരാനുള്ള ആ ചാൻസ് കുറഞ്ഞു വരികയാണ്. അപ്പൊ ഈ മധ്യമാധികാരി ഇങ്ങനെയുള്ളവരെ ഒഴിവാക്കുന്നത് ശരിക്കും അവരോട് ചെയ്യുന്ന ഒരു കാരുണ്യമാണ്. അങ്ങനെ അവരെ അപരാധം കുറയ്ക്കുകയാണല്ലേ, അവരെ അപരാധം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് മധ്യമാധികാരി ഈ എന്താണ് അസൂയയുള്ള, ഈർഷ്യയുള്ള, ഭക്തിക്ക് ദേഷ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ഒഴിവാക്കുന്നത്. അപ്പം കൂടുതൽ പ്രീച്ചിങ് ചെയ്യുന്നവരൊക്കെ മധ്യമാധികാരികളെന്നാണ് പറയുന്നത്. പിന്നെ നമുക്കറിയാം ശ്രീല പ്രഭുപാദർ ഉത്തമ അധികാരിയാണ്. അപ്പൊ ഉത്തമ അധികാരി എല്ലാവരും ഒരുപോലെയാണ് കാണുന്നത്. ഈ വിദ്വേഷമുള്ള ഒരു വ്യക്തി കണ്ടാലും അവരെയും കാരുണ്യത്തോടെയാണ് ഉത്തമ അധികാരി കാണുന്നത്. ഉത്തമ അധികാരിക്ക് അവരെ പറഞ്ഞ് അവരുടെ തർക്കത്തിന് എല്ലാത്തിനും ഉത്തരവുണ്ടെങ്കിലും അവരെ ആ കാരുണ്യത്തോടെ കാണുന്നത് കൊണ്ട് ആ പ്രീച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു ഉത്തമ അധികാരി പ്രീച്ച് ചെയ്യാൻ നേരത്ത് മധ്യമ അധികാരിയുടെ തലത്തിലേക്ക് ഇറങ്ങി വന്നാണ് പ്രീച്ച് ചെയ്യുന്നത്. അതാണ് ശ്രീല പ്രഭുപാദർ ഉത്തമ അധികാരിയാണ്, പക്ഷെ അദ്ദേഹം ആ മധ്യമ അധികാരിയുടെ തലത്തിൽ വന്നിട്ടാണ് മറ്റുള്ളവരെ പ്രീച്ച് ചെയ്യുന്നത്. കാരണം പ്രീച്ച് ചെയ്യുമ്പോൾ ചിലപ്പം നിർദ്ദേശം കൊടുക്കുമ്പോഴൊക്കെ വഴക്ക് പറയും. പക്ഷെ ഉത്തമ അധികാരിക്ക് അങ്ങനെ പറയാൻ തോന്നത്തില്ല. കാരണം ഉത്തമ അധികാരി എല്ലാവരെയും എങ്ങനെയാ കാണുന്നത്? അവരുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ആ പരമാത്മാവിനെയാ കാണുന്നത്. അപ്പൊ അവരോട് ആ നിർദ്ദേശം കൊടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് ലെവല് താഴ്ത്തി വന്നിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് ഈ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോ അതാണ് നമ്മളുടെ 3 തലത്തിലുള്ള ഭക്തന്മാരല്ലേ. കനിഷ്ഠാധികാരി നമ്മൾ പറഞ്ഞില്ല. കനിഷ്ഠാധികാരി എന്താണ്? ദുർബലമാണ് വിശ്വാസം. അറിവെന്ന് പറഞ്ഞാൽ വാദങ്ങൾ നൽകാൻ ഒട്ടും കഴിയില്ല. അവർക്ക് അവിടെ ഇവിടെയൊക്കെ കുറച്ച് അറിയാവുന്നേ ഉള്ളൂ. അത്ര സ്ട്രോങ് ആയിട്ടുള്ള ജ്ഞാനമില്ല. അടുത്ത പാരഗ്രാഫ് കനിഷ്ഠാധികാരിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അതൊന്ന് വായിക്കാമോ? ആരംഭകർ വായിച്ചു. മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന ആരംഭകരെ കുറിച്ച് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഈ വിഭാഗത്തിൽ 4 തരം ആൾക്കാരാണുള്ളത്. അതിന് മുമ്പുള്ള പാരഗ്രാഫ് ആരംഭകർ എന്നോ പുതുവിശ്വാസികൾ എന്നോ വിശേഷിക്കപ്പെടുന്നവരെയാണ് മൂന്നാമത്തെ വിഭാഗത്തിൽ പെടുത്തുന്നത്. ഇവരുടെ വിശ്വാസം ശക്തമല്ല. മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ ഇവർ അംഗീകരിക്കുന്നുമില്ല. ശക്തമായ വാദഗതികളുടെ മുമ്പിൽ ഇവരുടെ വിശ്വാസം തകർന്നു പോകുന്നു. ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധവും ഇവർക്കില്ല. മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന ആരംഭകരെ കുറിച്ച് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഈ വിഭാഗത്തിൽ 4 തരം ആൾക്കാരാണുള്ളത്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പം കനിഷ്ഠാധികാരിയാണ് ആരെങ്കിലും വന്ന്
തർക്കിച്ച് പറഞ്ഞാൽ അവർ വിചാരിക്കുക "ആ, ശരിയാണല്ലോ", കാരണം അവർക്ക് ശാസ്ത്രങ്ങളിൽ അത്ര അറിവില്ലാത്തത് കൊണ്ടാണ് ആ തർക്കത്തിന് അവർക്ക് ഉത്തരം ഇല്ലാതെ വരുന്നത്. അപ്പൊ അവരുടെ ബുദ്ധി തന്നെ വിചാരിക്കും ഇവർ പറഞ്ഞല്ലേ ശരി എന്ന് പറഞ്ഞ് അവര് ഭക്തിയിൽ നിന്ന് തന്നെ വിശ്വാസം തന്നെ തകർന്നു പോകും. അപ്പൊ അവരുടെ ഭക്തി വളരെ ദുർബലമാണ്. ഇനി കനിഷ്ഠാധികാരി തന്നെ പല ലെവൽ ഓഫ് കനിഷ്ഠാധികാരികളുണ്ട്. അത് നമുക്ക് ഉപദേശാമൃതം പഠിക്കുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. അപ്പൊ ഇപ്പൊ ഇത്രയും മാത്രം വിശ്വാസവും അറിവും എങ്ങനെയാണ് എന്നുള്ളത്. അടുത്തത് പാരഗ്രാഫിൽ പറയുന്നത് ആം, ഈ കനിഷ്ഠാധികാരി ഇതിനകത്ത് പറയുന്നത് ശരിക്കും ഈ 4 തരം ആൾക്കാരുണ്ടല്ലോ. ചതുർവിധാം ഭജന്തേ മാം ജനാ സുകൃതിന അർജുന. അപ്പൊ ആ 4 തരം ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. ആരൊക്കെയാണ്? ദുഃഖിതർ, പണം ആവശ്യപ്പെടുന്നവർ, ജിജ്ഞാസുകൾ, ജ്ഞാനികൾ. ഇവരെല്ലാം ഭക്തിയുത സേവനത്തോടെ അവരവരുടെ സ്വാർത്ഥ ആ, ആ, സംതൃപ്തിക്കായി ഭഗവാനിൽ ആശ്വാസം നേടുന്നു. അപ്പൊ ഈ 4 പേരും ശരിക്കും പറഞ്ഞാല് ഇപ്പൊ ഞാൻ അറ്റൻഡ് ചെയ്ത ക്ലാസ്സിൽ പറഞ്ഞതാണ്. എന്താണ് ഈ 4 പേരും കനിഷ്ഠ ലെവലിൽ പോലും വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഇവര് 4 പേരും കനിഷ്ഠ അറ്റ്ലീസ്റ്റ് ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ ഒരു സേവനം കാണും. അപ്പൊ ഒരു കനിഷ്ഠ അധികാരി ആണെങ്കിൽ പോലും അവർക്ക് ഭഗവാനില് എന്തെങ്കിലും ഒരു സേവ ചെയ്തായിരിക്കും അവര് വരിക, അല്ലെ? ആ താഴത്തെ തലത്തിലുള്ള ഭക്തനാണ്. ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ സേവ കാണും. പക്ഷെ ഈ പറഞ്ഞ അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി ഈ 4 കൂട്ടരും ശരിക്കും പറഞ്ഞാൽ സേവയൊന്നും ചെയ്യുന്നില്ല. അവർക്ക് അവരുടെ സ്വാർത്ഥ ആവശ്യത്തിന് വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ സമീപിക്കുന്നത്. അവര് ഭഗവാനെ സമീപിക്കുന്നത് സ്വാർത്ഥ ആവശ്യത്തിനാണ്. അതുകൊണ്ട് ഈ 4 കാറ്റഗറിയിലുള്ള ആൾക്കാരെയും നമ്മൾ കനിഷ്ഠ ലെവല് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അവരുടെ ഉദ്ദേശം ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതല്ല. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ആ ഒരു സംഭവം മനസ്സിൽ നമുക്കുണ്ടെങ്കിലേ അവരെ ഭക്തരെന്നുള്ള കാറ്റഗറിയിൽ വരുത്താൻ സാധിക്കൂ എന്നാണ് ഈ കമന്ററിയിൽ ഇതിൽ വരുന്നത്. പക്ഷെ ബുക്കിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ബുക്കിൽ ഇവരെ ആ കനിഷ്ഠ ലെവലായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ വേറൊരു അഡ്വാൻസ്ഡ് ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞതാണ്. ഈ 4 കാറ്റഗറിയിലുള്ളവരെ കനിഷ്ഠ ലെവൽ പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അവരുടെ ഉദ്ദേശം ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതല്ല, അവരുടെ സ്വാർത്ഥ ചിന്തയ്ക്ക് വേണ്ടിയാണ് ഭഗവാനെ സമീപിക്കുന്നത്. കനിഷ്ഠ ലെവലിൽ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ഒരു ഫാക്ടർ വരുന്നുണ്ട് എന്നൂടെ പറയുന്നുണ്ട്. അപ്പൊ ഈ 4 കൂട്ടര് എന്തിനൊക്കെയാണ് വരുന്നത് നമ്മൾ പറഞ്ഞല്ലേ. ഇവരെല്ലാം എന്നാൽ ഈ 4 കൂട്ടർക്ക് പെട്ടെന്ന് ഭക്തിയിലേക്ക് വരാം. എങ്ങനെ? ഇവരെല്ലാം തന്നെ ശുദ്ധഭക്തന്മാരുമായുള്ള നിരന്തര സമ്പർക്കത്തിന്റെ ഫലമായി അവർക്ക് മധ്യമാധികാരി, ഉത്തമാധികാരി വരെ ആയി തീരാൻ സാധിക്കും. ആരാണ് ഈ 4 കൂട്ടർ? അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. അവർ തുടക്കത്തില് അവർക്ക് സ്വാർത്ഥ ചിന്താഗതിയോട് കൂടിയാണ്. പക്ഷെ എന്നാലും അവർ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? ആ സ്വാർത്ഥ കാര്യത്തിന് വേണ്ടി തന്നെ ആയാലും അവരാരെയാണ് സമീപിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനെയാണ് സമീപിക്കുന്നത്, അല്ലെ? മറ്റ് ദേവീദേവന്മാരോടത്തല്ല പോയത്. ഭഗവാൻ കൃഷ്ണനെ എത്തിയത് കൊണ്ട് തീർച്ചയായിട്ടും ഭക്തരുടെ സംഘം കൂടെ കിട്ടിയാൽ അവർക്ക് ഉയരാൻ സാധിക്കും. തുടക്കക്കാർക്ക് ഉത്തമ മാതൃകമാണ് ധ്രുവ മഹാരാജ, അല്ലെ? ധ്രുവ മഹാരാജ ഏത് കാറ്റഗറി വരും? അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. ഇതിൽ ഏതാ? ധ്രുവൻ അർത്ഥാർത്ഥിയാണ്, അല്ലെ? ധനത്തിന് വേണ്ടിയാണ്. എൻ്റെ മുതുമുത്തച്ഛനായിട്ടുള്ള ബ്രഹ്മാവിനേക്കാളും ഉയർന്ന സ്ഥാനം ഇതുവരെ ആർക്കും കിട്ടാത്ത ആ പൊസിഷന് വേണ്ടിയാണ്. അപ്പൊ അർത്ഥാർത്ഥിയായിരുന്നു ധ്രുവൻ. പക്ഷേ ശുദ്ധഭക്തനായിട്ടുള്ള നാരദന്റെ ആ സമ്പർക്കം കൊണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശം പാലിച്ച് ഭഗവാനെ കണ്ടപ്പോ ഞാൻ എന്താണ് ഒരു പൊട്ടിയ കണ്ണാടി ചില്ലുകളാണല്ലോ ഞാൻ ആഗ്രഹിച്ചു. ഒരു വലിയ രത്നം മുമ്പിൽ വരുമ്പോ ഒരു കണ്ണാടി ചില്ലുകളാണല്ലോ ഞാൻ ആഗ്രഹിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ ഈ ആഗ്രഹങ്ങളെല്ലാം മാറി, അല്ലെ? ഉയർന്ന ഭക്തനായി മാറി. പിന്നെ അർത്ഥ എന്ന് പറയുമ്പോൾ ഗജേന്ദ്രൻ ആ ദുഃഖത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ഭഗവാനെ സമീപിച്ചു. ഇനി ജിജ്ഞാസുവിന്റെ ഉദാഹരണമാണ് നൈമിഷാരണ്യത്തിലെ ശൗനകാദി ഋഷിമാർ. പിന്നെ ജ്ഞാനി എന്ന് പറയുന്നത് 4 കുമാരന്മാർ. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ 4 കൂട്ടരിൽ ആരാണെന്നാ പറഞ്ഞത്? ജ്ഞാനിയാണ്, അല്ലെ? ജ്ഞാനിയാണ് ഈ 4 കൂട്ടരിലും എനിക്ക് പ്രിയപ്പെട്ടത്. കാരണം എന്താണ്?
ജ്ഞാനി ഭഗവാനെ സമീപിക്കുന്നത് പണത്തിന് വേണ്ടിയോ ദുഃഖം മാറാനോ അല്ലെങ്കിൽ കൗതുകത്തോടെ എന്താണെന്നുള്ള ജിജ്ഞാസ മാറ്റാനോ അല്ല. ജ്ഞാനിക്ക് അറിയാം താൻ ആത്മാവാണ്, ശരീരമല്ല. തനിക്ക് മുകളിൽ ഒരു ഈശ്വരനുണ്ട്. പക്ഷെ ആ ഈശ്വരൻ ആരാണ് എന്നുള്ളത് അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷെ അവർ ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹവും ഇല്ലാത്തത് കൊണ്ട്. ആ 4 തരം ആരംഭകരിൽ ജ്ഞാനിയെയാണ് തനിക്ക് ഏറ്റവും പ്രിയമെന്ന് കൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ട്. ജ്ഞാനിക്ക് കൃഷ്ണാഭിമുഖ്യം ഉണ്ടായാൽ ഒരിക്കലും ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടി കൈ നീട്ടുകയില്ല എന്നത് തന്നെ കാരണം. ജ്ഞാനി ഈശ്വരനോട് ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. സാമ്പത്തിക ലാഭമോ ദുരിത നിവൃത്തിയോ മറ്റെന്തെങ്കിലുമോ അയാൾ ആഗ്രഹിക്കുകയുമില്ല. ആദ്യം മുതൽക്ക് തന്നെ അയാളുടെ കൃഷ്ണാഭിമുഖ്യം സ്നേഹാധിഷ്ഠിതമായിരുന്നു എന്നതിൻ്റെ അർത്ഥം. തുടർന്ന് ശാസ്ത്രാഭ്യസനത്തിലൂടെ കൃഷ്ണൻ പരമാത്മാവാണെന്ന് അയാൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഭഗവാന് ജ്ഞാനിയെ, കാരണം ജ്ഞാനി വിട്ടുപോകില്ല. ചിലപ്പോൾ ഈ അർത്ഥാർത്ഥിയുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ അവരാഗ്രഹിച്ച സാധനം കിട്ടിക്കഴിഞ്ഞാൽ എന്താ പാലം കടക്കവേ നാരായണ, അത് കഴിഞ്ഞ് വേറെ പറയുന്നത് പോലെ ചില അർത്ഥാർത്ഥികള് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അവരതിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ ജ്ഞാനി അങ്ങനെയല്ല. ജ്ഞാനി ഇങ്ങനെയുള്ള ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയല്ല ഭഗവാനിൽ എത്തുന്നത്. ഈ 42-ാമത്തെ പേജിലെ 2-ാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഭഗവത്ഗീത 7-ാം അധ്യായത്തിലും. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത 7-ാം അധ്യായത്തിലും ഈ 4 തരം ഭക്തന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അവരെല്ലാം ധർമ്മനിഷ്ഠരുമാണ്. ധർമ്മനിഷ്ഠയില്ലാത്തവർക്ക് ഭക്തിയുത സേവനത്തിലേക്ക് വരാനാവില്ല. തുടർച്ചയായി ധാർമ്മിക വൃത്തികളിൽ ഏർപ്പെടുകയും ജീവിതത്തിലെ പാപപ്രവൃത്തികളിൽ നിന്നും നിവൃത്തരാകുകയും ചെയ്യുന്നവർക്കു മാത്രമേ കൃഷ്ണാവബോധം ഉണ്ടാകൂ. മറ്റുള്ളവർക്ക് അത് ഉണ്ടാവില്ല. ആരംഭ ഭക്തരെ 4ആയി തരംതിരിക്കുന്നുവെന്ന് നേരത്തെ പറഞ്ഞു. ഇതിൽ ധാർമ്മിക വൃത്തിയിൽ ഏർപ്പെടാത്ത ദുരിതാനുഭവക്കാർ ക്രമേണ അജ്ഞേയവാദിയോ കമ്മ്യൂണിസ്റ്റോ അതുപോലെ മറ്റു വല്ലതുമോ ഒക്കെ ആയിത്തീരും. കാരണം അയാൾ ഈശ്വരനിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. ഈശ്വരനെ നിരാകരിച്ചുകൊണ്ടു തന്നെ സ്വന്തം ദുരിതാവസ്ഥയുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്ന് അയാൾ കരുതുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അപ്പൊ ഈ 4 പേരാണ് ഭക്തന്മാർ അല്ലേ? ഈ 4 പേർക്കാണ് ഭക്തിയിലേക്ക് വരാൻ ആയിട്ട് സൗകര്യമുള്ളത്. പക്ഷെ മറ്റുള്ളവർ എന്തായി മാറും? മറ്റേ 4 കൂട്ടരുണ്ടല്ലോ, ഭക്തി ഇല്ലാത്തവർ, ഭക്തിയിലേക്ക് വരാൻ ദുഷ്കൃതികരായിട്ടുള്ളവർ. അവരെ അവസാനം എന്താണ്? അവര് വല്ല കമ്മ്യൂണിസ്റ്റ് ആവുകയോ ആജ്ഞേയവാദിയൊക്കെ ആയിത്തീരുമെന്നാണ് പറയുന്നത്. കാരണം അവർക്ക് ഭഗവാനിൽ വിശ്വാസമില്ല. ഈശ്വരനെ നിരാകരിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അതാണ് അവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ ഒരു ചോദ്യം, നമുക്ക് ഈ പുണ്യം, ഒരുപാട് പുണ്യം ചെയ്താലേ നമുക്ക് ഭക്തിയിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. ഭക്തി എന്ന് പറയുന്നത് പുണ്യമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ? പുണ്യത്തെ, പുണ്യം എന്ന് പറഞ്ഞാൽ നല്ല കർമ്മങ്ങൾ ചെയ്യുക. നമുക്ക് ഭഗവാനിൽ വിശ്വാസവും ഭക്തിയും വേണമെങ്കിൽ നമ്മൾ ഒരുപാട് പുണ്യം ചെയ്യുന്ന ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പുണ്യം ശുദ്ധീകരണം ചെയ്യുന്നുണ്ട് പുണ്യപ്രവൃത്തികൾ. ഭക്തിയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ പുണ്യമില്ലല്ലോ, എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടല്ലേ മാതാജി ചെയ്യുന്നേ. അപ്പൊ അവിടെ പുണ്യപാപങ്ങൾ വരുന്നില്ലല്ലോ. അല്ല, നമ്മൾ തുടക്കത്തിൽ ഭക്തിയിലേക്ക് വരാൻ നമ്മൾ ഒരുപാട് പുണ്യം ചെയ്താലേ നമുക്ക് ഭക്തിയിൽ വരാൻ പറ്റുള്ളൂ. അങ്ങനെയില്ല. അതെ. ഭക്തി എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡന്റാ. ഭക്തി ഒന്നിനെ ആശ്രയിക്കുന്നില്ല, പാപപുണ്യങ്ങളെ ഒന്നും ആശ്രയിക്കുന്നതല്ല. പക്ഷെ പുണ്യം നമുക്ക് ഒരു സൗകര്യം തരും, ഭക്തിയിലേക്ക് വരാനായിട്ടൊരു സൗകര്യം തരും. നമുക്ക് കൃഷ്ണനിലേക്ക് വരാനായിട്ടും അപ്പൊ കുറച്ച് ഇതുള്ളവരെ ക്ഷേത്രത്തിലൊക്കെ ദുഃഖം വരുമ്പോൾ ക്ഷേത്രത്തിൽ പോകാൻ തോന്നുന്നത് കുറച്ച് പുണ്യാത്മാക്കളാണ്. പക്ഷെ ഭക്തിയിൽ വരിക എന്ന് പറഞ്ഞാൽ അത് ഇതിനെ ഒന്നും ആശ്രയിക്കുന്നില്ല. ഭക്തി ഇൻഡിപെൻഡന്റ് ആണല്ലേ? ഭക്തിയെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ എന്താണ് അവരെ ഭക്തിയിലേക്ക് വരാൻ, സുകൃതിയാണ് ഭക്തിയിലേക്ക് വരാൻ വേണ്ടത്. പുണ്യം വേറെ, സുകൃതി വേറെ. പുണ്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരാൾക്ക് ദാനം കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്താ
ആരെയും കുറച്ച് ആൾക്കാരെ സഹായിക്കുന്നു, അതൊക്കെ പുണ്യമാണ്. അപ്പൊ അങ്ങനെയുള്ളവരുടെ മനസ്സ് ഭക്തിയിൽ വരാനായിട്ട് ഉതകുന്ന മനസ്സാണ്. കാരണം അവർക്ക് ദുഃഖം വന്നാൽ അവർ അറ്റ്ലീസ്റ്റ് ആ തെറ്റുകളിലേക്ക് പോകില്ല. ചിലർ ദുഃഖം വരുമ്പോൾ എന്ത് ചെയ്യും? നേരെ ബാറിൽ പോവും, അല്ലെ പബ്ബിൽ പോവും. അങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ ദുഃഖം മാറ്റാൻ ശ്രമിക്കുന്നത്. അപ്പൊ പുണ്യ മനസ്സുള്ള ആൾക്കാരാകുമ്പോൾ അവർ അങ്ങനെയുള്ള തെറ്റിലേക്ക് പോകില്ല. എന്നാലും അവരിൽ ഭക്തി വരണമെങ്കിൽ അവരുടെ ഉള്ളിൽ എന്ത് കൊടുക്കണം? നമ്മള് സുകൃതി കൊടുക്കണം. ആ സുകൃതി വെച്ചിട്ടാണ് നമ്മൾ ഭക്തിയിലേക്ക് വരിക. ആ സുകൃതി നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു, അജ്ഞാത സുകൃതി, അവര് പോലും അറിയാതെ സേവ ചെയ്യാൻ കൊടുക്കുക, പ്രസാദം കൊടുക്കുക. പ്രസാദം അവര് പോലും അറിയാതെ പ്രസാദം കൊടുക്കുക, അല്ലെ? പിന്നെ നഗര സങ്കീർത്തനം ചെയ്യുന്നത് തന്നെ ഇതുപോലെ ഒരുപാട് ജീവാത്മാക്കൾ, ദുഷ്കൃതികളായിട്ടുള്ളവരും ഒക്കെ ആയിരിക്കും. അവരുടെ ചെവിയിലൂടെ ആ നാമം കേറുന്നത് തന്നെ എന്താണ്? അവരുടെ ഉള്ളില് സുകൃതി വരികയാണ്. പിന്നെ നമ്മള് ഭക്തന്മാരുടെ സംഘം വരുന്നല്ലേ. അപ്പം അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും നമ്മളെ ഉത്തമ ഭക്തന്മാര് വന്നിട്ട് പ്രീച്ച് ചെയ്യുന്നത്. അപ്പൊ അവരുടെ ആ പ്രീച്ചിങ്ങിൽ ജസ്റ്റ് ഇതൊന്നും ഒരു വിശ്വാസം ഇല്ലാത്ത ഒരു വ്യക്തി വന്നാൽ പോലും അത് അവന്റെ ജീവിതത്തിൽ അതിന് അവരുടെ ദൃഷ്ടി പതിഞ്ഞാൽ തന്നെ അവിടെ ഒരു സുകൃതി അവന് കിട്ടുകയാണ്. അപ്പൊ അത് ആ സുകൃതിയിലൂടെയാണ് നമ്മൾ ഭക്തി, പുണ്യമല്ല ഭക്തിയെ അളക്കുന്നത്. ഭക്തി ഇൻഡിപെൻഡന്റ് ആണ്. ഭക്തിയെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ. അപ്പൊ ഈ സുകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആ ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് സുകൃതി. ഇനി അടുത്തത്, അപ്പൊ ഈ 4 കൂട്ടരും ശുദ്ധഭക്തരുമായിട്ട് സംഘം ചേർന്നാൽ തീർച്ചയായിട്ടും അവർക്ക് ഉയരാൻ സാധിക്കും. അതാണ് സ്വയം ഉയർത്താനുള്ള മാർഗം. ഒരാൾ ഏത് അവസ്ഥയിലായാലും ശുദ്ധഭക്തന്മാരുമായി സഹവസിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ അവർ 2ാം തലത്തിലോ അല്ലെങ്കിൽ 1ാമത്തെ തലത്തിലോ, അല്ലെ, ഈ അർത്ഥാർത്ഥി ജിജ്ഞാസു ജ്ഞാനി, അവര് ഭക്തര് പോലും അല്ല, സ്വാർത്ഥ ചിന്തയ്ക്ക് വേണ്ടിയാണ് ഭഗവാനെ സമീപിച്ചത്. എന്നാൽ അവർക്ക് ശുദ്ധഭക്തരുമായിട്ടൊരു സംഘം ഉണ്ടെങ്കിൽ അവർക്ക് ഉത്തമ അധികാരി വരെ ആകാനായിട്ട് സാധിക്കും. കൃഷ്ണനോട് അടുപ്പം പുലർത്തുന്ന ജ്ഞാനിയായ ഒരു മനുഷ്യൻ അവന്റെ ദുരിതം ലഘൂകരിക്കുന്നതിനോ അഥവാ ധനസമ്പാദനത്തിനോ വേണ്ടിയോ ഒരു തിരിച്ചുവരവും ആഗ്രഹിക്കുന്നില്ല. അതിനർത്ഥം തുടക്കം മുതൽ തന്നെ കൃഷ്ണനോടുള്ള അടുപ്പത്തിന്റെ അടിസ്ഥാന തത്വം കൂടുതലോ കുറവോ സ്നേഹമാണ്. ജ്ഞാനിയുടെയോ വിവേകശാലിയുടെയോ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടാതെ പരമോന്നതനായ ഭഗവാനെ ആരാധിക്കുക എന്ന തത്വത്തിൽ ഉറച്ചു നിൽക്കാൻ ഒരാൾക്ക് കഴിയില്ല. ജീവിതം എന്ന ശാരീരിക സങ്കല്പത്തിൽ നിന്ന് മുക്തനായ ഒരു വ്യക്തി ശുദ്ധമായ ഭക്തി സേവനത്തിന് യോഗ്യനായ സ്ഥാനാർത്ഥിയാണെന്ന് നിഗമനം ചെയ്യാൻ. അപ്പൊ നമുക്ക് ഭക്തിയിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ, എപ്പോഴും സ്വാർത്ഥ ചിന്തയിൽ ആസക്തിയാണെങ്കിൽ ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. കുറച്ചൊക്കെ ചെയ്തിട്ട് നമ്മൾ വിട്ടിട്ട് പോകും. പല ആൾക്കാരും ഇല്ലേ, തുടക്കത്തിലൊക്കെ നാമൊക്കെ ജപിച്ചു വരും. ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട്, ലെവൽ 1 കുറെ പേര് കാണും. പിന്നെ ലെവൽ 2 ഒക്കെ വരുമ്പോൾ ആൾക്കാർ കുറയും. പിന്നെ ലെവൽ 3 ആകുമ്പോൾ കുറച്ചുകൂടെ കുറയും. കാരണം അവർക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ആസക്തി കൂടുതലായതുകൊണ്ട് ഈ ഭക്തിയിൽ അവർക്ക് ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ജീവിതം എന്ന ശാരീരിക സങ്കല്പത്തിൽ നിന്ന് മുക്തനായ ഒരു വ്യക്തിക്ക് ശുദ്ധമായ ഭക്തി സേവനത്തിന് യോഗ്യനായ സ്ഥാനാർത്ഥി ആകാൻ സാധിക്കും. അപ്പം ഭക്തി ചെയ്ത് നമുക്ക് ശാരീരിക ബോധത്തിനപ്പുറമാകുമ്പോഴേ ശുദ്ധഭക്തനായിട്ട് പോകാൻ സാധിക്കുള്ളൂ. മുക്തിയുടെ ഈ 4 ഘട്ടങ്ങൾ കൈവരിച്ച ചില അല്ലല്ല, ഇത് അടുത്ത ചാപ്റ്ററിന്റെയാണ്. 4 തരം അല്ല, ഇത് അധ്യായം. അപ്പൊ ഇത്രയാണ് നമ്മളുടെ സ്ലൈഡില് 3ാമത്തെ അധ്യായം ഉള്ളൂ. ഇനി നമുക്ക് ബുക്കിൽ നോക്കാം. ഈ ബുക്കിൽ പറയുന്ന ചില പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പൊ ജ്ഞാനിയുടെ തലത്തിൽ എത്തിയാലേ നമുക്ക് ഭഗവാനിൽ തന്നെ ഉറച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നു. ഇപ്പൊ ജ്ഞാനി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടൊന്നിലും ആസക്തിയില്ല, ഭഗവാൻ ആരാന്ന് അറിയണം, ഭഗവാനിൽ കൂടുതൽ ആ സ്നേഹം കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തിയാണ് ജ്ഞാനി. താൻ ശരീരമല്ല, ആത്മാവാണ് താനെന്ന് ജ്ഞാനിക്ക് അറിയാം. താൻ ജീവാത്മാവും കൃഷ്ണൻ പരമാത്മാവാണെന്ന ബോധം വരുന്നത് കൊണ്ട് തന്റെ ഉറ്റബന്ധം സ്വന്തം ശരീരത്തോടായിരിക്കരുത്, മറിച്ച് കൃഷ്ണനോടായിരിക്കണമെന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് അടുത്ത പേജില് 44ാമത്തെ പേജില് പറയുന്നുണ്ടല്ലോ. 44ാമത്തെ പേജിൽ നോക്കിയാൽ അറിയാം, സുഖം 3 വിധമുണ്ട്. ഏതൊക്കെയാണ്? നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു 3 വിധത്തിലുള്ള സുഖം. ഭൗതിക സുഖം, ആത്മീയ സുഖം, ഭക്തിപരമായ ഭൗതിക സുഖം, ആത്മീയ സുഖം, ഭക്തിപരം. ഇതിലേതാണ് ഉയർന്ന സുഖം? ഭക്തിപരമായിട്ടുള്ള, അല്ലെ? ആത്മീയ സുഖത്തിന് എന്താ കുഴപ്പം?
ആത്മീയ സുഖം എന്താ കുഴപ്പം? ആത്മീയ സുഖം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ ബ്രഹ്മത്തിൽ ലയിക്കുന്ന ബ്രഹ്മവാദികളുടെ ആ സുഖമാണ്. അതിനേക്കാൾ ഉപരിയാണ് അല്ലേ? ഭൗതിക സുഖം എന്ന് പറഞ്ഞാൽ ഭൗതിക വസ്തുക്കളോട് ആസക്തി കാരണം ആ ഭൗതികതയിൽ കടന്ന് ആസ്വദിക്കുന്ന കിട്ടുമ്പോൾ ഉള്ള സുഖം. ആത്മീയ സുഖം എന്ന് ഉദ്ദേശിക്കുന്ന ഇവിടെ എന്താണ്? ഭൗതികതയിലൊന്നും അവർക്ക് താല്പര്യമില്ല. അവർക്ക് മുക്തി കിട്ടണം, മുക്തിയിലേക്ക് പോയി ബ്രഹ്മത്തിൽ ലയിച്ച് ഒന്നായി ഞാനും ഈശ്വരനാകണം എന്നുള്ള ആ ഒരു സുഖം. അതിലും ഉപരിയാണ് ഭക്തിപരമായ സുഖം. ഭൗതിക വിധേയത്വമുള്ള ഒരാളിന് ഭക്തിയുത സേവനമോ അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദമോ കിട്ടില്ല. ഭൗതിക സുഖങ്ങളിൽ താല്പര്യമോ ഭഗവാനുമായുള്ള ഐക്യത്തിൽ പ്രതിപത്തിയോ ഉള്ളവരെല്ലാം ഭൗതിക ബന്ധമുള്ളവരാണ്. നിർവ്യക്തിവാദികൾ ഭഗവാനുമായുള്ള സമ്പർക്കമോ അദ്ദേഹവുമായി പ്രേമകാര്യങ്ങളിലോ കൈമാറ്റമോ വഴിയുള്ള ആത്മീയ ആനന്ദം അനുഭവിക്കാനാകാത്തതുകൊണ്ട് ഭഗവാനുമായുള്ള ഐക്യം തങ്ങളുടെ ലക്ഷ്യമായി കാണുന്നു. ഭൗതിക സങ്കല്പങ്ങളുടെ ഒരു വലിച്ചു നീട്ടൽ മാത്രമാണ് ഈ പരികൽപ്പന. അപ്പൊ ഈ ആത്മീയ സുഖം ആഗ്രഹിക്കുന്നവർ, അതായത് ഭഗവാനുമായിട്ടുള്ള സേവ, ഭഗവാന്റെ രൂപം, ഇതൊന്നും അവർക്കറിയില്ല. അവർക്ക് ആ ഭൗതികമായിട്ടുള്ള ദുഃഖത്തിൽ നിന്നൊക്കെ മുക്തിയായി അങ്ങ് ബ്രഹ്മത്തിൽ പോകുന്നവരാണ്. അവരും ഭൗതികതയായിട്ട് കിട്ടുന്ന സുഖത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതൊരു വലിച്ചു നീട്ടൽ മാത്രമാണ്. അവർക്കൊരു നേരത്തെ ഭൗതികവാദികൾക്ക് കിട്ടുന്ന സുഖത്തിനേക്കാളും കൂടുതൽ സുഖം ആത്മീയമായിട്ട് ബ്രഹ്മത്തിൽ ലയിക്കുന്നവർക്ക് കിട്ടാം. പക്ഷേ ഇതിലും എല്ലാം ഉപരി എന്താണ്? ആ ഭക്തിയിൽ കിട്ടുന്ന സുഖം, അതാണ് പരമാനന്ദം. ഇനി അടുത്തത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. അതായത് രണ്ട് ദുർമന്ത്രവാദി ആയിട്ട് പറയുന്നു. ദുർമന്ത്രവാദിയുടെ മായാജാലത്തിന് വശംവദനാകുന്നതിനോടാണ്. കണ്ടോ 44-ാമത്തെ പേജില് ലാസ്റ്റ് ലൈൻ, അവിടെ തൊട്ട് ആ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ ആരെങ്കിലും? 44-ന്റെ ലാസ്റ്റ് ലൈനാ ദുർമന്ത്രവാദിയുടെ മായാജാലം. മായാജാലത്തിന് വസംവദനാകുന്നതിനോടാണ് ഭക്തിയോ അതൊന്ന് തിരുത്തിക്കുവാണ്. അത് ഭുക്തിയാണേ, ഭക്തിയല്ല, ഭുക്തി. ഭുക്തിയോ ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്. രണ്ടിടത്തും അയാൾ കുഴപ്പക്കാരനാണ്. ഭുക്തി എന്നാൽ ഭൗതിക സുഖം, ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം നേടി ഈശ്വരനിൽ ലയിക്കലാണ് മുക്തി. ദുർമന്ത്രവാദിയുടെയും ദുർഭൂതങ്ങളുടെയും ആവേശത്തിന് തുല്യമാണ് ആഗ്രഹങ്ങൾ. കാരണം ഭൗതിക സുഖത്തിനുള്ള ആഗ്രഹമായാലും പരമാത്മാവുമായുള്ള ആത്മീയ ഐക്യത്തിനുള്ള പ്രതിപത്തിയായാലും അത് ഭക്തിയുത സേവനത്തിന്റെ അതീന്ദ്രിയമായ രുചി അനുഭവിക്കാൻ സഹായിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതാണ് ഭുക്തിയും മുക്തിയും എന്തിനോടാണ് ഇവിടെ താരതമ്യം ചെയ്തിരിക്കുന്നത്? മുക്തി എന്ന് പറയുന്നത് ദുർമന്ത്രവാദിയോ ദുർഭൂതങ്ങളുടെയോ ആവേശത്തിന് തുല്യമാണ് അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ. ഭുക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ട് ഒരുപാട് സുഖം ആഗ്രഹിക്കുന്നവർ. മുക്തി എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ ലയിച്ച് ഒന്നാകാൻ ആഗ്രഹിക്കുന്നു. ഇത് രണ്ടും പ്രശ്നമാണല്ലേ? ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ആ അതീന്ദ്രിയതയിൽ പോകാൻ സാധിക്കില്ല. അത് ചൈതന്യ ചരിതാമൃതത്തിലെ ഈ ശ്ലോകം ഇവിടെയല്ലേ? നോക്കട്ടെ, മലയാളത്തില് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നോക്കുക. കൃഷ്ണഭക്ത നിസ്വാർത്ഥ. മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോഴേ മൊത്തം കുളമായി. ട്രാൻസ്ലേറ്റ് ചെയ്യണ്ടായിരുന്നു. ഇങ്ങനെ തന്നെ കാണാം. നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ നോക്കാം. കൃഷ്ണഭക്ത നിഷ്കാമ അതേവ ശാന്ത ഭുക്തി മുക്തി സിദ്ധികാമി സകലി അശാന്ത, അല്ലെ? അപ്പോ കൃഷ്ണഭക്തൻ ശാന്തനാണ്. കൃഷ്ണഭക്തൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും നിഷ്കാമ, ആഗ്രഹങ്ങൾ ഇല്ലാത്തവനാണ്, അവൻ ശാന്തനാണ്. എന്നാൽ ഭുക്തി മുക്തി സിദ്ധികാമി, ഭുക്തി എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്താണ് ആഗ്രഹിക്കുന്നത്? ഭൗതിക സുഖം. ഭൗതിക സുഖം ആഗ്രഹിക്കുന്നത്. മുക്തി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ മുക്തിമാരാഗ്രഹിക്കും. മുക്തി ബ്രഹ്മത്തിലേക്ക് ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെ, ജ്ഞാനികളായിട്ടുള്ളവര് മുക്തിയിലേക്ക് പോകാം. ഇനി സിദ്ധികാമി, സിദ്ധികൾ എന്ന് പറയുന്നത് അഷ്ടസിദ്ധി ആഗ്രഹിക്കുന്നവർ. ഇവരെല്ലാരും അശാന്തരാണ്. അവർക്ക് ഒരിക്കലും സമാധാനം ലഭിക്കാത്തവരാണ്. അവർക്കെല്ലാം എന്തോ ഒരു ആഗ്രഹത്തിന്റെ പേരിലാണ് അല്ലെ, ഇവർക്കെല്ലാം ഓരോ ആഗ്രഹം കാണും. പക്ഷേ കൃഷ്ണഭക്തൻ എന്താണ്? നിഷ്കാമനാണ്. അവൻ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ. എന്താണ് കൃഷ്ണഭക്തന്റെ ആഗ്രഹം? ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. അതാ ഒരു ശുദ്ധ ഭക്തന്റെ മനസ്സ് എങ്ങനെയാന്നുള്ളത് ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിൽ പറയുന്നല്ലേ, ന ധനം ന ജനം ന സുന്ദരിം കവിതാമാം ജഗദീശ കാമയെ മമ ജന്മനി ജന്മനീശ്വരേ. അതാണ് അടുത്ത പാരഗ്രാഫിൽ ആ ശ്ലോകത്തിന്റെ ഇതാണ് പറയുന്നത്. എന്താണ്? എനിക്ക് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, അങ്ങയുടെ ഭക്തി എന്നെന്നും അചഞ്ചലമായി നിൽക്കണം. തുടരെ തുടരെ എത്ര ജന്മങ്ങൾ വേണമെങ്കിലും ഉണ്ടാവട്ടെ, എനിക്കൊരു പ്രാർത്ഥനയേ ഉള്ളൂ, അങ്ങയുടെ ഉള്ള ഭക്തി എന്നെന്നും അചഞ്ചലമായി നിൽക്കണം. പിന്നീട് വില്വമംഗല താക്കൂർ പറയുന്ന വാക്കുകളാണ് അടുത്ത പാരഗ്രാഫിൽ. മുക്തിയുടെ കാര്യമാണെങ്കിൽ മുക്തി എന്നെ സേവിക്കാനായി എൻ്റെ പടിവാതിൽക്കൽ കൈകൂപ്പി കാത്തു നിൽക്കുന്നു. അപ്പൊ ഭക്തന്റെ മുമ്പില് മുക്തി ദേവി ഒരു ദാസിയെ പോലെ പടിവാതിൽക്കൽ നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ മുക്തിയും ഭുക്തിയും ഒക്കെ ഒരു ഭക്തനെ സംബന്ധിച്ച് ഒട്ടും താല്പര്യമില്ല. മുക്തി എന്ന് ആഗ്രഹിക്കുന്നവന് അവരുടെ ദുർമന്ത്രവാദിയോ ദുർഭൂതങ്ങളായിട്ടാണ് പറയുന്നത് ഭുക്തിയും മുക്തിയും. അതുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിലേക്ക് വരാൻ സാധിക്കില്ല. ഈ രണ്ട് ആഗ്രഹങ്ങൾ നമുക്ക് എന്താണ്? ഒരു കൃഷ്ണഭക്തൻ എങ്ങനെ ആയിരിക്കണം? ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഒന്നേ ഉള്ളൂ ആഗ്രഹം, ഭഗവാനെ പ്രീതിപ്പെടുത്തുക. ഇനി അടുത്തത് കപിലദേവൻ ദേവഹൂതിയോട് പറയുന്ന വാക്കുകളാണ്. അവിടെ പറയുന്നത് ഭഗവാന്റെ ചിന്തയില്, ഭഗവാന്റെ രൂപത്തില്, ഭഗവാന്റെ ആ ചിരി ലീല ഇതിലെല്ലാം മുഴുകിയിരിക്കുന്ന വ്യക്തിക്ക്, അങ്ങനെ പൂർണ്ണമായി ഭഗവാനെ സമർപ്പിക്കുന്ന, സ്വന്തം ജീവിതം പൂർണ്ണമായി ഭഗവാൻ സമർപ്പിക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ളവർ ഭൗതിക സുഖങ്ങളോ മോക്ഷമോ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അവർക്ക് എൻ്റെ ധാമത്തിൽ, എൻ്റെ ചങ്ങാതിയുടെ കൂട്ടത്തിൽ സ്ഥാനം നൽകുമെന്ന് പറയും. ഇപ്പൊ ഭഗവാന്റെ ചങ്ങാതിയുടെ സ്ഥാനം വരെ അവർക്ക് കിട്ടുന്നു. ഇനി ഇതെല്ലാം പല എക്സാമ്പിൾ ആണ്. അടുത്ത പേജിൽ 46, 47 പേജിൽ ഓരോ പ്രൂഫായിട്ട് രൂപ ഗോസ്വാമി തരുന്നതാണ്. എന്താണ്? ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു, ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളുടെ സൗന്ദര്യത്തിലോ അദ്ദേഹത്തിന്റെ സേവനത്തിലോ ആകൃഷ്ടരായവരും അതിന്റെ ഫലമായി ഹൃദയത്തിൽ സർവാതിശായിയായ പരമാനന്ദം നിറഞ്ഞിരിക്കുന്നവരും നിർവ്യക്തിവാദികൾ അമൂല്യമായി കൊട്ടിഘോഷിക്കുന്ന മുക്തിയുടെ പിറകെ ഒരിക്കലും പോകില്ല. അപ്പൊ ഭഗവാനിൽ ആസക്തനായവൻ മുക്തിയുടെ പുറകെ പോകില്ല. ഇനി ഉദ്ധവര് കൃഷ്ണനോട് പറയുന്ന മറ്റൊരു സന്ദർഭമാണ്, പ്രഭോ, ഭക്തിയുതമായി അങ്ങയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവർക്ക് മതാനുഷ്ഠാനം, സാമ്പത്തിക ലാഭം, ഇന്ദ്രിയ സംതൃപ്തി, മുക്തി ഇവയിൽ നിന്നും വിശേഷ വിധിയായി ഒന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതാണ് ഭക്തന്മാർക്ക് മുക്തിയും വേണ്ട ഭുക്തിയും വേണ്ട. അതിനുള്ള പ്രൂഫ് പല സ്ഥലത്തു നിന്നും രൂപഗോസ്വാമി തരികയാണ്. ഇതേ ഗ്രന്ഥത്തിൽ കപിലദേവൻ അമ്മയ്ക്ക് ഉപദേശം കൊടുക്കുന്നു. അമ്മേ, എൻ്റെ പാതാരവിന്ദങ്ങളിലെ ഭക്തിസേവനം മാത്രം ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നവർക്ക് എൻ്റെ തൃപ്തിക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധരുമായ ഭക്തന്മാർ, വിശേഷിച്ചും എൻ്റെ ലീലാവിലാസങ്ങൾ, ഗുണഗണങ്ങൾ, രൂപം തുടങ്ങിയവ എന്തൊക്കെയെന്നറിഞ്ഞ് എന്നെ സംഘം ചേർന്ന് പ്രകീർത്തിക്കാൻ ഒത്തുകൂടാൻ ഭാഗ്യം സിദ്ധിച്ചവർ ഭക്തന്മാർ ആ പ്രവൃത്തിയിൽ നിന്ന് സർവാതിശായിയായ പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ അവർക്ക് മുക്തിയിലൂടെ കിട്ടുന്നതും അതൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇതിലും പറയുന്നത്. ഇനി ലാസ്റ്റ് ശ്രീമദ് ഭാഗവതത്തിൽ ധ്രുവൻ പറയുന്നു. അതൊന്ന് വായിക്കാമോ? 47 ലാസ്റ്റ് പാരഗ്രാഫ്. ഹരീഷ്ണ മാതാജി. വായിച്ചോ മതി. ശ്രീമദ് ഭാഗവതത്തിൽ ധ്രുവൻ പറയുന്നു, ഭഗവാൻ അങ്ങയുടെ പാതാരവിന്ദങ്ങളുടെ ധ്യാനത്തിൽ മുഴുകുമ്പോൾ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന അതീന്ദ്രിയമായ ആനന്ദത്തിന്റെ സമീപത്തെങ്ങും എത്താൻ ആത്മസാക്ഷാത്കാരത്തിലൂടെ നിർവ്യക്തികവാദികൾ അനുഭവിക്കുന്ന ആനന്ദത്തിന് സാധ്യമല്ല. അങ്ങനെയിരിക്കെ ഏറിപ്പോയാൽ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ മാത്രം സാധ്യതയുള്ള കാമ്യകർമ്മികൾക്ക് എങ്ങനെയാണ് അങ്ങയെ മനസ്സിലാക്കാനാകുക? അവരുടെ ആനന്ദം എങ്ങനെയാണ് ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന ആനന്ദത്തിന് സമാനമാകുക? ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഇതാണ് കൃഷ്ണഭക്തന്മാർ നിഷ്കാമർ ആണ്, ശാന്തരാണ്, മുക്തി സിദ്ധിക്കാമി, സകലി അശാന്ത. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ അധ്യായം. മൂന്നാമത്തെ അധ്യായത്തില് യോഗ്യത. അപ്പൊ യോഗ്യത നേടാനുള്ള 3 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഭഗവാന്റെ കാരുണ്യം വേണം അല്ലെ? ഭക്തന്മാരുടെ കാരുണ്യം. ഭക്തന്മാരുടെ കാരുണ്യത്തിന് നമ്മൾ ഉദാഹരണമായിട്ട് മൃഗാരിയുടെ പറഞ്ഞു, പിന്നെ ക്രേസി പീറ്ററിന്റെ കാര്യം പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ എന്താണ്? അമിതമായ ആസക്തി ഉണ്ടാവും, ഭൗതികമായ ആസക്തി ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതിന് നമ്മള് ആ ചന്ദ്രനിൽ ഇറങ്ങിയ ആ ഒരു കേസ് പറഞ്ഞു അല്ലെ? ശ്രീല പ്രഭുപാദര് വാക്കുകൾ കേൾക്കാതെ അവര് ഭൗതിക കാര്യങ്ങൾ പറഞ്ഞത് വിശ്വസിച്ച് ഭക്തിയിൽ നിന്ന് അവർക്ക് പിന്മാറേണ്ടി വന്നു. പിന്നീട് നമ്മൾ എന്താ പറഞ്ഞത്? കൂടുതൽ അനാസക്തി എന്ന് പറയുന്നത് മുക്തിഗാമികളാണ് അവര് അല്ലെ? മുക്തിഗാമികൾ. കൂടുതൽ ഭൗതിക ആസക്തി ഉള്ളവര് ഭുക്തി. പിന്നെ അനാസക്തി ഒരുപാടുള്ളവര് മുക്തിഗാമി. അവർക്ക് ഇവിടെ നിന്ന് ബ്രഹ്മത്തിൽ ലയിക്കാനുള്ള ഒന്നായി മാറണം എന്നുള്ള ചിന്ത. ഭൗതികമായിട്ടൊന്നും ആഗ്രഹമില്ല, പക്ഷെ ഇതിൽ നിന്നെല്ലാം മാറി എനിക്ക് മുക്തിയിലേക്ക് പോകണം. അതും പ്രശ്നമാണ് അല്ലെ? അത് രണ്ടിനെ എങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത്? ദുർമന്ത്രവാദി ആയിട്ട് ഉപമിച്ചിരിക്കുന്നു ഇവിടെ രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്. ദുർമന്ത്രവാദിയുടെയും ദുർഭൂതങ്ങളുടെയും ആവേശത്തിന് തുല്യമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ 4 കൂട്ടര് കണ്ടു ഭക്തിയില്. എന്താണ്? ചതുർവിധാം ഭജന്തേ മാം ജനാസുഖത്തിനും. ആ 4 കൂട്ടർ. അവരില് ജ്ഞാനിയാണ് ഭഗവാന് പ്രിയപ്പെട്ടത്. പക്ഷെ ഇവർക്ക് ഭക്തന്മാരുടെ സമ്പർക്കം ഉണ്ടെങ്കിൽ അവർക്കും ഉയർന്ന് ഭക്തന്മാരിലെ ആ ഉയർന്ന തലത്തിലേക്ക്, മധ്യമ കനിഷ്ഠ അധിക ലെവലിലേക്ക് വരാമെന്ന് പറഞ്ഞു അല്ലെ? അതുകൂടെ പറഞ്ഞു. ഭക്തന്മാര് അവരുടെ വിശ്വാസവും ജ്ഞാനവും അനുസരിച്ച് 3 തലത്തിലുണ്ട്. 3 തരമാണ് ഭക്തന്മാർ. വിശ്വാസവും ജ്ഞാനവും പ്രകാരം ഭക്തന്മാരെ 3ആയി തരംതിരിക്കുന്നു. ആരൊക്കെയാണ്? ഉത്തമാധികാരി, ഉത്തമാധികാരി, മധ്യമാധികാരി, കനിഷ്ഠാധികാരി. അതില് ഗുരുവായിട്ട് വരുന്നത് ആരാണ്? ഏത് അധികാരിയാണ് ഗുരുവായിട്ട് സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്നത്? ഉത്തമാധികാരിയാണ് അല്ലെ? ഉത്തമാധികാരിയുടെ വിശ്വാസം അചഞ്ചലമായിട്ടുള്ള വിശ്വാസവും ജ്ഞാനവുമാണ്. അത്രയും ജ്ഞാനമാണ്. മധ്യമാധികാരി എന്ന് പറയുമ്പോൾ വിശ്വാസമുണ്ട്, ജ്ഞാനം ഉത്തമാധികാരിയുടെ അത്ര ജ്ഞാനമില്ല. തർക്കിച്ച് എല്ലായ്പ്പോഴും, പലപ്പോഴും അവര് വിജയിക്കും, പക്ഷെ എല്ലായ്പ്പോഴും എല്ലാരെയും തർക്കിച്ച് ഭക്തിയിലെ കാര്യങ്ങളിൽ പറഞ്ഞ് ജയിക്കാൻ പറ്റിയെന്ന് വരില്ല. കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വാസമൊക്കെ വളരെ ദുർബലമാണ്. എപ്പോ വേണേലും അവര് ഇന്ന് വീണു പോകാൻ ചാൻസ് ഉള്ളതാണ്. പിന്നെ ഇതാണ് ഈ 4 കൂട്ടരില് ജ്ഞാനിയാണ് ഭഗവാൻ. കാരണം ജ്ഞാനി ഒന്നും ഭൗതികമായി ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഈ 4 കൂട്ടർക്കും ഭക്തിയിലേക്ക് വരാം. എങ്ങനെയാണ്? ഭക്തന്മാരുടെ സംഘത്തിലൂടെ. അപ്പൊ ഈ ദുഷ്കൃതികളായിട്ടുള്ളവരുടെ കേസ് എന്താണ്? അവർക്ക് ഭക്തിയിൽ വരാൻ പറ്റുമോ? പറ്റുമല്ലോ. പറ്റും. അവരും ഒരു ശുദ്ധഭക്തന്റെ ശുദ്ധഭക്തന്റെ സമ്പർക്കം കൊണ്ട് അവർക്കും വരാൻ സാധിക്കും. അപ്പൊ ഹോപ്പ്ലെസ് അല്ല അല്ലെ? ശുദ്ധഭക്തന്റെ സംഘം എപ്പോഴെങ്കിലും കിട്ടിയാൽ തീർച്ചയായിട്ടും അവർക്കും ഭക്തിയിലേക്ക് വരാനുള്ള ഇതുണ്ട്. അപ്പൊ ഭക്ത സംഘം വളരെ പ്രധാനപ്പെട്ടതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച കാണാം. ക്വസ്റ്റ്യൻസ് എല്ലാവരും നോക്കുക. ഇതുവരെയുള്ള ആരെങ്കിലും നോക്കിയിരുന്നോ? നമ്മളിപ്പോ 3 അധ്യായമായി. ആദ്യം ആമുഖം, അവതാരിക, അധ്യായം 1, 2, 3. 5 ക്ലാസ്സിൽ ഇത്രയായി. ഹരേ കൃഷ്ണ. നാളെ അവലോകന ക്ലാസ് ഉണ്ടാവുമോ മാതാജി? ഉണ്ടാവില്ലേ മാതാജി? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആ ചാപ്റ്റർ ആവുമ്പോ തരാം പ്രഭു. പ്രഭു ഭയങ്കര ഫാസ്റ്റ് ആണല്ലേ?